അങ്ങനെയുള്ള മഹാത്മാക്കൾ വിരളമാണ്. 8.5 അന്ധകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കലേവരം യ പ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. 8.16 ആ ബ്രഹ്മഭുവന ലോക പുനരാവർത്തിനോ അർജുന മാമുപേത്യതു കൗന്ദേയ പുനർജന്മന വിദ്യതേ. ഭൗതിക ലോകത്തിൽ ബ്രഹ്മലോകം മുതൽ അധമലോകങ്ങൾ വരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിക്കുന്ന ഇടങ്ങളാണ്. കുന്തിപുത്ര, എന്റെ ധാമത്തിലെത്തിയവർക്ക് പിന്നീട് തിരിച്ചു വരേണ്ടി വരില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. എന്റെ പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. കറണ്ട് ഇല്ല, കറണ്ട് പോയിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. എല്ലാരും മ്യൂട്ട് ചെയ്തിടൂ കേട്ടോ, ഡിസ്റ്റർബൻസ് ഉണ്ടാക്കല്ലേ. ശ്രീജ മാതാജിയും രസിക മാതാജിയെ ഞാൻ ഹോസ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഞാൻ കട്ട് ആവുകയാണെങ്കിൽ രണ്ടുപേരിൽ ആരെങ്കിലും ആയിരിക്കും ഹോസ്റ്റ് ആവുക. ഓക്കെ. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ 19 വരെയല്ലേ എടുത്തത് അല്ലെ? അതെ, 19 വരെ. ഓക്കെ. 20 എടുക്കാണ്. ഓക്കെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സകല രഘുനാഥാനിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹകന ലളിതാ ശ്രീവിശാഖാൻവിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ. കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂർ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാം പ്രഭു. ഹരേ. നമ്മൾ ഇന്ന് അധ്യായം 8 അവസാനത്തെ ഭാഗത്തിലേക്ക് കടക്കാണ്. അധ്യായം 8 നമ്മള് കഴിഞ്ഞ ക്ലാസ്സില് 9 തൊട്ട് 13 വരെ ഉള്ള ശ്ലോകത്തില് ധ്യാനത്തിലൂടെ കൃഷ്ണനെ സ്മരിക്കുന്നത് കണ്ടു. അതായത് യോഗമിശ്ര ഭക്തിയിലൂടെ കൃഷ്ണനെ സ്മരിക്കുന്നവർ
മാക്സിമം എവിടം വരെയാണ് അവരെത്തുക? എവിടെ ചെന്നെത്തും? അൺമ്യൂട്ട് പറഞ്ഞു. ബ്രഹ്മജ്യോതി. ബ്രഹ്മജ്യോതി മാത്രമല്ല, പരമാത്മ യോഗമിശ്ര ഭക്തി ചെയ്തവർക്ക് വൈകുണ്ഠത്തിൽ പോകാൻ വരെ സാധിക്കും. വൈകുണ്ഠത്തില് സാലോക്യം, സാഷ്ടി, ഈ ആ, ആ, ഈ മുക്തികൾ ലഭിക്കും. അപ്പൊ അവര് മുക്തി ആഗ്രഹിക്കുന്നവരാണ്, യോഗമിശ്ര ഭക്തരാണ്. അപ്പൊ അവർക്ക് മാക്സിമം വൈകുണ്ഠം വരെ പോകും. ചിലര് ബ്രഹ്മജ്യോതിയിലായിരിക്കും പോകുന്നത്. പലർക്കും പല ആഗ്രഹമായിരിക്കും. ചിലര് മുക്തി ആഗ്രഹിക്കുന്ന ബ്രഹ്മത്തിൽ പോകാനായിരിക്കും. ചിലര് മുക്തി ഭക്തിയും കൂടെ മിക്സ് ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് ചിലർക്ക് ഭഗവാന്റെ ആ രൂപത്തിൽ ഭഗവാനെ ദാസ്യഭാവത്തിൽ സേവിക്കാൻ ആഗ്രഹിച്ച് അങ്ങനെ അവര് വൈകുണ്ഠത്തിൽ പോകും. എന്നാൽ നമ്മൾ അടുത്ത ശ്ലോകത്തില് 14 മുതൽ 16 വരെയുള്ള ശ്ലോകത്തില് ശുദ്ധ ഭക്തിയാൽ കൃഷ്ണനെ സ്മരിക്കുന്നു. കേവല ഭക്തി, അനന്യ ഭക്തി, അവരെവിടെ ചെന്നെത്തും? ഭഗവാന്റെ ഏത് ധാമത്തില്? ഗോലോകം. ഭഗവാന്റെ ആ ശ്യാമസുന്ദര രൂപമുള്ള ഭഗവാന്റെ ലീലകളെല്ലാം നടക്കുന്ന ഗോലോക വൃന്ദാവനത്തിൽ പോകാൻ അത് ആർക്ക് മാത്രമേ സാധിക്കൂ? അനന്യ ഭക്തിയുള്ള ശുദ്ധ ഭക്തർക്ക് മാത്രം പോകാൻ സാധിക്കുന്നതാണ് ഗോലോക വൃന്ദാവൻ. അപ്പൊ അങ്ങനെ ശുദ്ധ ഭക്തിയാൽ കൃഷ്ണനെ സ്മരിക്കുന്നതിനെ കുറിച്ച് നമ്മൾ കണ്ടു. പിന്നീട് 17, 18, 19 ശ്ലോകങ്ങളില് നമ്മൾ ഭൗതിക ലോകത്തെ കുറിച്ചാണ് കണ്ടതല്ലേ? ആ ബ്രഹ്മ ഭുവനാർ ലോക പുനരാവർത്തിനാർജുനം. ഭൗതിക ലോകത്ത് എപ്പോഴും മരണം, ജനനം, മരണം ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഭൗതിക ലോകം എന്ന് പറയുമ്പോൾ 14 ലോകങ്ങൾ, ബ്രഹ്മലോകം, താഴെയുള്ള അത്തല, വിത്തല, സുത്തല, തലാതല, രസാതല, മഹാതല, പാതാള, ആ ലോകവും ഉപരിയുള്ള ലോകങ്ങൾ എല്ലായിടത്തും മരണമുണ്ട്. അതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വന്നും ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കും. പിന്നെ ബ്രഹ്മാവിന്റെ ആയുസ് നമ്മൾ കണ്ടു. പിന്നെ നമ്മൾ 4 തരത്തിലുള്ള പ്രളയത്തെ കുറിച്ച് പറഞ്ഞു അല്ലെ? നിത്യപ്രളയ, നൈമിത്തിക പ്രളയ, പ്രാകൃത പ്രളയ, പിന്നെ ആത്യന്തിക പ്രളയം. അങ്ങനെ പല പ്രളയം. അതായത് നമുക്ക് എപ്പോഴും മരണമുണ്ട്. നമ്മൾ നിത്യമായിട്ട് ഓരോ ശരീരം എടുത്ത് മരിക്കുന്നുണ്ട്. ഇനി ബ്രഹ്മാവ് രാത്രി സമയത്തും നമ്മൾ മരിക്കുന്നുണ്ട്. ബ്രഹ്മാവിന്റെ ആയുസ് കഴിയുമ്പോഴും നമ്മൾ മരിക്കുന്നുണ്ട്. പിന്നെ നമ്മള് എന്നേക്കുമായിട്ട് ഇനി ഒരിക്കലും പുനർജന്മമില്ലാതെ മുക്തിയിലേക്ക് പോകുമ്പോൾ അത് അവസാനത്തെ മരണമാണ്. പിന്നെ നമ്മൾ വീണ്ടും ഒരു ജനനം സംഭവിക്കില്ല ആത്യന്തിക പ്രളയം വരുമ്പോൾ. അങ്ങനെ ഭൗതിക ലോകത്തെ കുറിച്ച് കണ്ടു അല്ലെ? ഇനി നമ്മൾ 20, 21, 22 ശ്ലോകങ്ങളില് ആത്മീയ ലോകവും എങ്ങനെ ആത്മീയ ലോകം പ്രാപിക്കാം എന്നുള്ളതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 20ാമത്തെ ശ്ലോകം ഒന്ന് ചൊല്ലാം അല്ലെ? ആരാ ചൊല്ലുക? ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. പരസ്തസ്മാത് ഭാവോ അന്യോ അവ്യക്തോ അവ്യക്താത് സനാതനഃ യസ്യ സർവേഷു ഭൂതേഷു നശ്യത്സു ന വിനശ്യതി. വിവർത്തനം ഭാവാർത്ഥവും ശ്രീല പ്രഭാതരുടേത്. ശ്രീല പ്രഭാത് കി ജയ്. വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായി സനാതനമായ മറ്റൊരു വ്യക്തഭാവമുണ്ട്. സമുത്കൃഷ്ടമായ അതിന് ഒരിക്കലും നാശമില്ല. സർഗ അവസാനത്തിലും അത് അതേപോലെ നിലനിൽക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ആത്മീയ ലോകത്തെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ പരംധാമത്തെ കുറിച്ച് പറയാണ്. അപ്പൊ ഭഗവാന്റെ പരംധാമം എങ്ങനെയാണ്? വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായിട്ടുള്ളതാണ്, സനാതനമാണ്. സമുത്കൃഷ്ടമായ അതിന് ഒരിക്കലും നാശമില്ല. അവസരത്തിലും അത് അതേപോലെ നിൽക്കുന്നു. അപ്പൊ ബ്രഹ്മാവിന്റെ മരണം സംഭവിച്ചു എന്ന് പറഞ്ഞ് ഈ ലോകം ഇല്ലാതാകില്ല. ഈ ലോകം എപ്പോഴും അതുപോലെ തന്നെ നിൽക്കും അല്ലെ? അതാണ് ആത്മീയ ലോകം. ശാശ്വതമായ ജനന മരണത്തിൽ നിന്ന് മുക്തമായ ലോകമാണ്. അപ്രമാദിത്വം കാരണം കൃഷ്ണന്റെ ശ്രേഷ്ഠമായ ഊർജം ഗുണനിലവാരത്തിൽ ഭൗതിക ഊർജത്തിന് വിപരീതമാണ്. ദുരിതങ്ങൾ നിറഞ്ഞ ഭൗതിക ലോകത്തിന് വിപരീതമായി പരിധിയില്ലാത്ത ആനന്ദം നിറഞ്ഞതാണ്. എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റുന്നതാണ്. എല്ലാ ആകർഷകമാണ്. ലൗകിക കണ്ണുകൾക്ക് അവ്യക്തമാണ് ഈ ലോകം. പ്രത്യക്ഷവും അവ്യക്തവും ഭൗതിക ലോകത്തിൽ നിന്നുള്ള വ്യത്യാസം ആവർത്തിച്ച് പ്രകടവും അവ്യക്തവുമാണ്.
ഭഗവാന്റെ വാസസ്ഥലം ഭൗതിക ലോകത്തെ പോലെ ചിത് ശക്തിയുടെ ഘടന പോലെ ഒരിക്കലും മാറുന്നില്ല. പരമോന്നത ലക്ഷ്യസ്ഥാനമാണ്, തിരിച്ചു വരാത്ത ഒരിടമാണ് നമ്മളുടെ ഈ ആത്മീയ ലോകം. അപ്പൊ ഇതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, അതീന്ദ്രിയവും സനാതനവുമാണ് കൃഷ്ണന്റെ ആത്മീയ ശക്തി. ഭൗതിക പ്രകൃതിയുടെ പരിണാമ വിശേഷങ്ങൾക്കെല്ലാം അതീതമാണ്. അല്ലെ, ഭൗതിക പ്രകൃതി ചിലപ്പം ക്രിയേറ്റ് ചെയ്യും, നിർമ്മിക്കും, പിന്നെ അതിനെ നശിപ്പിക്കും. അല്ലെ, അത് ഭഗവാന്റെ ഉള്ളിലേക്ക് പോകും, അത് ഇല്ലാതാകും, ഇടയ്ക്ക് അത് ഉണ്ടാകും, ഇല്ലാതാകും, അങ്ങനെ സംഭവിക്കും. പക്ഷെ ഇവിടെ ഒരു മാറ്റവും ഇല്ലാത്തതാണ് ആത്മീയ ലോകം. ഭൗതിക പ്രകൃതിയിലുള്ള പരിണാമങ്ങളില്ല. അതായത് ജനനം, അല്ലെ, നമ്മൾ പിന്നെ ജനിക്കുന്നു, വളരുന്നു, യുവാവാകുന്നു, വാർദ്ധക്യത്തിലെത്തുന്നു, മരിക്കുന്നു, ഇങ്ങനെയുള്ള മാറ്റങ്ങളൊന്നും ആത്മീയ ലോകത്തില്ല. ബ്രഹ്മാവിന്റെ ദിനരാത്രങ്ങൾക്കനുസരിച്ച് സംഭവിക്കുന്നതാണല്ലോ ആ പരിണാമങ്ങൾ. ഗുണം കൊണ്ട് ഭൗതിക പ്രകൃതിക്ക് തികച്ചും വിപരീതമത്രേ സമുത്കൃഷ്ടമായ ഭഗവത് ശക്തി. ഉത്തമാധമ പ്രകൃതി ഭേദങ്ങൾ 7-ാം അധ്യായത്തിൽ വിവരിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ശ്ലോകത്തില് 21-ാമത്തെ ശ്ലോകത്തില് അവ്യക്തോ എന്ന് ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ടല്ലോ, പരസ്തസ്മാത്തു ഭാവന്യോ അവ്യക്തോ വ്യക്താത് സനാതന. അപ്പൊ അവ്യക്തം എന്താണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ. 21-ാമത്തെ ശ്ലോകം ഒന്ന് ചൊല്ലാമോ? വേറെ ആരെങ്കിലും? ഹരേ കൃഷ്ണ പ്രഭു. അവ്യക്തോ അക്ഷര ഇത്യുക്ത തമാഹോ പരമാം ഗതി യം പ്രാപ്യാന നിവർത്തന്തെ തദ്ധാമ പരമം മമ. വിവർത്തനം ശ്രീല പ്രഭുപാദ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എന്റെ പരമധാമം. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ തദ്ധാമ പരമം മമ, തദ്ധാമ പരമം, തത് അത്, മമ എന്റെ പരമമായ ധാമമാകുന്നു. അപ്പൊ ഇതിൽ നിന്ന് തന്നെ ഇപ്പോ ഒരു അവ്യക്തമായിട്ടുള്ള പരമസത്യം അവ്യക്തമാണെങ്കിൽ ആ അവ്യക്തത്തിന് ധാമത്തിന്റെ ആവശ്യമില്ല. ഒരു ധാമം, ഒരു വീടുണ്ടെങ്കിൽ അവിടെ ഒരു വ്യക്തി ഉണ്ടായിരിക്കും. ഒരു വ്യക്തിക്കാണ് ധാമം ഉണ്ടാകുക, അല്ലെ വീടുണ്ടാകുക. ഇപ്പൊ ഒരു ആകാശം എന്ന് പറയുന്ന അവ്യക്തമായിട്ട് ഇങ്ങനെ പടർന്നു കിടക്കുകയാണ്. അപ്പൊ ആ അവ്യക്തത്തിന് ഒരു വീടിന്റെ ആവശ്യം വരുന്നില്ല. അതുകൊണ്ടാണ് ഈ പ്രഭുപാദർ അത് സ്ട്രെസ് പലയിടത്തും വ്യക്തിയാണ് പരമസത്യം, അവ്യക്തമല്ല, അദ്ദേഹം ഭഗവാൻ ഒരു വ്യക്തിയാണ് എന്ന് കാണിക്കാൻ ഈ ശ്ലോകത്തിലെ ഈ ഓരോ പോയിന്റ്സ് അദ്ദേഹം കോട്ട് ചെയ്യാറുണ്ട്. തദ്ധാമ പരമം മമ എന്ന് പറയുമ്പോൾ, എന്റെ ധാമം എന്ന് പറയുമ്പോൾ അവ്യക്തത്തിന് ഒരിക്കലും ധാമം വരില്ല, ഒരു വ്യക്തിക്കാണ് ധാമം വരുന്നത് എന്ന് പറയുന്നു. അപ്പൊ ഭഗവാന്റെ ധാമത്തെ കുറിച്ച് ഇവിടെ ഭാവാർത്ഥത്തില് ഭഗവാന്റെ ധാമത്തെ കുറിച്ച് കൂടുതൽ എവിടെ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്, എങ്ങനെയാണ് ഭഗവാന്റെ ധാമം ഇരിക്കുന്നത് എന്നൊക്കെ? ബ്രഹ്മസംഹിതയില്. അതാണ് ഇവിടെ ചിന്താമണി പ്രകര സത്മശു കൽപ്പ വൃക്ഷ. ആ ശ്ലോകത്തിന്റെ ഭാഗങ്ങളാണ് ഇവിടെ പ്രഭുപാദര് ഭാവാർത്ഥത്തിൽ കൊടുത്തിരിക്കുന്നത്. അതൊന്ന് വായിക്കാമോ? ചിന്താമണി ധാമം വേറെ ആരെങ്കിലും ഇതുവരെ വായിക്കാഞ്ഞവര്? ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി വായിച്ചോളൂ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. ചിന്താമണി ധാമം സർവാഭിലാഷങ്ങളെയും നിറവേറ്റുന്നത് എന്നാണ് ഭഗവാൻ കൃഷ്ണന്റെ പരമധാമത്തെ ബ്രഹ്മസംഹിത പറയുന്നത്. ഗോലോക വൃന്ദാവനമെന്ന ഭഗവാൻ കൃഷ്ണന്റെ ആ മഹോത്കൃഷ്ട വാസസ്ഥാനം നികഷോഫലങ്ങളാൽ നിർമ്മിച്ച മണിമന്ദിരങ്ങൾ നിറഞ്ഞതത്രേ. ഓരോരുത്തർക്കും തങ്ങൾക്കിഷ്ടപ്പെട്ട ഭക്ഷ്യസാധനങ്ങൾ നൽകുന്ന കൽപ്പവൃക്ഷങ്ങൾ ഉണ്ടിവിടെ. ഒരിക്കലും പാൽ വറ്റാത്ത സുരഭികളെന്ന പശുക്കളുമുണ്ട്. ഈ ധാമത്തിലാണ് അനേകായിരം ലക്ഷ്മി ദേവിമാരുടെ പരിചരണമേറ്റുകൊണ്ട് ശ്രീ ഭഗവാൻ വാഴുന്നത്. അവിടുന്ന് കാരണങ്ങൾക്കും കാരണഭൂതനായ ആദിപുരുഷൻ ഗോവിന്ദൻ എന്ന് വിളിക്കപ്പെടുന്നു. ഓടക്കുഴലൂതി വേണും കുണന്തം കൊണ്ടിരിക്കുന്ന ഭഗവാന്റെ ഈ അതീന്ദ്രിയാകാരത്തേക്കാൾ ആകർഷങ്ങളായി ലോകാലോകങ്ങളിൽ യാതൊന്നും തന്നെയില്ല. അവിടുത്തെ കണ്ണുകൾ താമര ഇതളുകൾ പോലെയാണ്. ശരീരവർണ്ണം കാമമേഘത്തിൻ്റെയും 1000 കാമദേവന്മാരുടെ സൗന്ദര്യത്തെയും അതിശയിക്കുന്നു.
കൃഷ്ണന്റെ അങ്കലാവണ്യം. അരയിൽ മഞ്ഞളാടയും കഴുത്തിൽ പൂമാലയും ശിരസിൽ മയിൽപ്പീലിയുമാണ് അവിടുത്തെ അലങ്കാരങ്ങൾ. ആധ്യാത്മിക പ്രപഞ്ചത്തിലെ അത്യുത്കൃഷ്ട ഗ്രഹവും സ്വധാമവുമായ ഗോലോക വൃന്ദാവനത്തെപ്പറ്റി ഭഗവാൻ ഭഗവത്ഗീതയിൽ ചെറിയൊരു സൂചനയെ തരുന്നുള്ളൂ. വിശദ വിവരണം ബ്രഹ്മസംഹിതയിലാണ് ഉള്ളത്. വൈദിക സാഹിത്യം പ്രഖ്യാപിക്കുന്നു ഭഗവദ്ധാമത്തേക്കാൾ ശ്രേഷ്ഠമായി മറ്റൊന്നുമില്ലെന്നും ആത്യന്തികമായ പ്രാപ്യസ്ഥാനം അതാണെന്നും പുരുഷാൻ ന പരം കിഞ്ചിത് സകാഷ്ട പരമാഗതി കഠോപനിഷത്ത് 1:3-11. ആ പരമപദം പൂകിയവന് ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരവില്ല. കൃഷ്ണനും കൃഷ്ണന്റെ പരമധാമത്തിനും ഒരേ ഗുണമാകയാൽ ഭിന്നഭാവങ്ങളില്ല. ഭൂമിയിൽ ഡൽഹിക്ക് 90 നാഴിക തെക്ക് കിഴക്കായി ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനത്തിന്റെ ഒരു ഭൗതിക പ്രതിരൂപമുണ്ട്. മധുര ജില്ലയിലെ 84 ചതുരശ്ര നാഴികയോളം വിസ്തൃതിയിലുള്ള വൃന്ദാവനം എന്ന ആ പ്രദേശത്തായിരുന്നു കൃഷ്ണൻ ഭൂമിയിൽ അവതരിച്ച കാലത്ത് കളിച്ചു നടന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ ധാമത്തെ കുറിച്ച് ഇവിടെ ഭാവാർത്ഥത്തിലൂടെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു അല്ലെ. ഭഗവത്ഗീതയില് ജസ്റ്റ് ഈ ഒരു ശ്ലോകത്തില് ഇങ്ങനെ പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഈ ഭാവാർത്ഥത്തിൽ തന്നെ പറയുന്നുണ്ട്. ഭഗവത്ഗീതയിൽ ചെറിയൊരു സൂചനയെ തരുന്നുള്ളൂ. വിശദ വിവരണം ബ്രഹ്മസംഹിതയിലാണ് ഉള്ളത്. അപ്പൊ ഇവിടെ ചിന്താമണി പ്രഗത സത്മശു ആ ശ്ലോകം പറയുന്നുണ്ട്. വേണം കൊനന്തമരവിന്ദ ദലായതാക്ഷം ആ ശ്ലോകം പറയുന്നുണ്ട്. അപ്പൊ ഈ ശ്ലോകത്തിലെല്ലാം ഭഗവാന്റെ ധാമത്തിനെ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത ശ്ലോകം 22ാമത്തെ ശ്ലോകം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഈ ധാമത്തിൽ എത്തിച്ചേരാം, ഭഗവാന്റെ ആ വാസസ്ഥാനമായിട്ടുള്ള ഗോലോക വൃന്ദാവനത്തിൽ എങ്ങനെ നേടാം എന്നുള്ളതാണ് 22ാമത്തെ ശ്ലോകം. ഇനി ആരാ ചൊല്ലുക 22ാമത്തെ ശ്ലോകം? ഹരേ കൃഷ്ണ. പുരുഷ സ പരം പാർത്ഥ ഭക്ത്യാ ലഭ്യസ്തനന്യയാ യസ്യാന്തസ്ഥാനി ഭൂതാനി യേന സർവമിദം തതം. വിവർത്തനം. ശ്രേഷ്ഠപ്രവാദിക്ക് ജയ്. ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപ്യനാണ് സർവരിലും മഹത്തമനായ ആ പരമദിവ്യോത്മ പുരുഷൻ. സ്വതാമസ്ഥനെങ്കിലും സർവവ്യാപിയും സർവത്തെയും ഉൾക്കൊള്ളുന്നവരുമാണ് അദ്ദേഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ എങ്ങനെയാ ആ ധാമത്തിൽ എത്താൻ സാധിക്കൂ? ഭക്തിയ. ഇവിടെ ഈ ശ്ലോകത്തിൽ പുരുഷസ പരം പാർത്ഥ ഭക്തിയ. അതേതാണ്? എന്ത് ഭക്തിയാണ്? ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപ്യനാണ് സർവരിലും മഹത്തമനായ ആ പരമദിവ്യോത്തമ പുരുഷൻ. അപ്പൊ അദ്ദേഹം സ്വധാമത്തിലാണെങ്കിലും എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് അദ്ദേഹം. എല്ലാവരെക്കാളും ശ്രേഷ്ഠനായ പരമപുരുഷനായ ഭഗവാനെ കലർപ്പില്ലാത്ത ഭക്തി സേവനത്തിലൂടെ, അതാണ് അനന്യഭക്തി അല്ലെ കേവല ഭക്തി എന്ന് പറയും. ആ അനന്യഭക്തി കൊണ്ട്, ശുദ്ധഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ നേടാൻ സാധിക്കൂ. അവൻ തന്റെ വാസസ്ഥലത്തുണ്ടെങ്കിലും അദ്ദേഹം എല്ലായിടത്തും വ്യാപിക്കുന്നു, എല്ലാം അദ്ദേഹത്തെ സ്ഥിതി ചെയ്യുന്നു. ഈ വാചകം വ്യക്തമായി പ്രസ്താവിക്കുന്നു. അതിൽ നിന്ന് മടങ്ങി വരാൻ കഴിയാത്ത പരമമായ ലക്ഷ്യസ്ഥാനം പരമപുരുഷനായ കൃഷ്ണന്റെ വാസസ്ഥലമാണ്. ആത്മീയവും ഭൗതികവുമായ ഊർജങ്ങളാൽ ഭഗവാൻ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. ആത്മീയ ഊർജത്തിന്റെ വൈവിധ്യം ആനന്ദ ചിന്മയ രസപ്രതിഭാവിതാഭീസ്. ബ്രഹ്മസംഹിതയിലെ ഈ ശ്ലോകം പറയുന്നുണ്ട്. ഞാൻ ഗോവിന്ദനെ ആരാധിക്കുന്നു. ആദിമ ഭഗവാൻ അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലമായ ഗോലോകത്തിൽ വസിക്കുന്നു. അദ്ദേഹത്തിന്റെ നിത്യാനന്ദമായ ആത്മീയ രസത്താൽ വ്യാപിക്കുകയും സജീവമാവുകയും ചെയ്യുന്നു. ഭൗതിക ഊർജം. ഭഗവാൻ എപ്പോഴും തന്റെ പരമമായ വാസസ്ഥലത്താണെങ്കിലും അവൻ തന്റെ ഭൗതിക ഊർജത്താൽ വ്യാപിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെ ആനന്ദ ചിന്മയരസ എന്നാണ് ആധ്യാത്മിക ആനന്ദപൂർണമായ സ്ഥാനത്തെ ബ്രഹ്മസംഹിത വിശേഷിപ്പിക്കുന്നത്. അപ്പൊ അവിടെ മൊത്തവും ആനന്ദം, ആധ്യാത്മിക ആനന്ദമാണ്. ഈ ആത്മീയ ലോകത്തുള്ള ആനന്ദം എന്ന് പറഞ്ഞാൽ നമ്മളെ ഭൗതിക ലോകത്തുള്ള ആനന്ദം വെച്ച് കമ്പയർ ചെയ്യാനേ പറ്റില്ല. ഭൗതികമായിട്ടുള്ള ആനന്ദം വേറെയാണ്. ആത്മീയമായിട്ടുള്ള ആനന്ദം എന്ന് പറഞ്ഞാൽ അതിങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ആനന്ദം
ഇങ്ങനെ ഇൻഫിനിറ്റ് ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. ഇവിടെ ഉള്ള ആനന്ദം എങ്ങനെയാണ്? എല്ലാം ക്ഷണികമാണല്ലേ, കുറച്ചു നേരത്തേക്കേ കാണൂ. ചെറിയൊരു സന്തോഷം വരും, പിന്നെ അതങ്ങ് ഇല്ലാതാകും. പക്ഷെ അവിടെ ആനന്ദാംബുതി വർധനം അല്ലെ, ഓരോ സ്റ്റെപ്പിലും ആനന്ദം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ആത്മീയ ആനന്ദം എന്ന് പറയുന്നത് വേറൊരു തലത്തിലുള്ള ആനന്ദമാണ്. ഭൗതിക ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ എപ്പോഴും തന്റെ പരമധാമത്തിലാണ്. പക്ഷെ ഭഗവാന്റെ ശക്തിയായിട്ടുള്ള ഭൗതിക ശക്തി കൊണ്ട് ഇവിടെ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുകയാണ് അല്ലെ. ഇവിടെ കാണുന്നത് എല്ലായിടത്തും ഭഗവാന്റെ ആ ശക്തി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൂര്യൻ ഉദിക്കുന്നു, ഭഗവാന്റെ ശക്തി ഇല്ലെങ്കിൽ സൂര്യന് വരാന് അല്ലെ, കൃത്യസമയത്ത് ഒരു ദിവസം പോലും സൂര്യൻ ഉദിക്കാൻ ലേറ്റ് ആവണില്ല. സൂര്യൻ കറക്റ്റായിട്ട് ഉദിക്കുന്നു, അസ്തമിക്കുന്നു, എല്ലാം ഈ പ്രപഞ്ചത്തിൽ നടക്കേണ്ടതെല്ലാം കൃത്യമായിട്ട് നടക്കുന്നു. അപ്പൊ എല്ലായിടത്തും ഒരു ചെറിയ വിത്തിൽ നിന്ന് ചെടി വളർന്നു വരുന്നു, അതിൽ ഫലമുണ്ടാകുന്നു. അപ്പോൾ ഇതെല്ലാം ഭഗവാന്റെ ശക്തി കൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതും എല്ലാം ഭഗവാന്റെ ശക്തി കൊണ്ടാണ്. ഭഗവാൻ തന്റെ ധാമത്താണെങ്കിലും അദ്ദേഹം എല്ലായിടത്തും തന്റെ ഭൗതിക ഊർജം വ്യാപിച്ചിരിക്കുന്നു. ഇനി ഇവിടെ 457 പേജില് രണ്ടാമത്തെ പാരഗ്രാഫ് ഉണ്ടല്ലോ, കൃഷ്ണന്റെ പരമധാമത്തിലോ, അതൊന്ന് വായിക്കാമോ? ഇതുവരെ വായിക്കാത്തവർ കൃഷ്ണമാതാജി സാദര പ്രണാമം. കൃഷ്ണന്റെ പരമപദത്തിലോ എണ്ണമറ്റ വൈകുണ്ഠ ഗ്രഹത്തിലോ എത്തിച്ചേരാൻ ഭക്തി കൊണ്ടു മാത്രമേ കഴിയൂ എന്ന് ഊന്നിപ്പറയുന്നു. ഭക്തിയ എന്ന പദം പരമപദം പോകാൻ മറ്റൊന്നും സഹായകരമാവില്ല. വൈദിക ശാസ്ത്രത്തിൽ ഇങ്ങനെ പ്രസ്താവിച്ചിട്ടുണ്ട്: ഏകോപശീർഷ വക കൃഷ്ണ ഗോപാല താവനുപനിഷത്ത് 3:2. പരമധാമത്തിൽ ഒരു ഭഗവാൻ മാത്രമാണ് ഉള്ളത്. അവിടുത്തെ പേരാണ് കൃഷ്ണൻ. അത്യന്തം കാരുണ്യവാനാണ് അദ്ദേഹം. ഏകനാണെങ്കിലും കൃഷ്ണൻ പരമസഹസ്ര പൂർണ്ണ വിസ്തരണങ്ങൾ കൈക്കൊള്ളുന്നു. മാറി മാറി വരുന്ന അസംഖ്യം ഇലകളും വിവിധ പുഷ്പഫലങ്ങളും ചുമന്ന് നിശ്ചലമായി നിലകൊള്ളുന്ന ഒരു വൃക്ഷത്തോട് ഭഗവാനെ വേദങ്ങൾ ഉപമിച്ചിട്ടുണ്ട്. വൈകുണ്ഠഗ്രഹങ്ങളിൽ ആധിപത്യം വഹിക്കുന്ന ഭഗവാന്റെ പൂർണ്ണ വിസ്തരങ്ങളായ ചതുർഭുജ മൂർത്തികൾ പുരുഷോത്തമൻ, ത്രിവിക്രമൻ, കേശവൻ, മാധവൻ, അനിരുദ്ധൻ, ഋഷികേശൻ, സംഘർഷണൻ, പ്രദ്യുമ്നൻ, ശ്രീധരൻ, വാസുദേവൻ, ദാമോദരൻ, ജനാർദ്ദനൻ, നാരായണൻ, വാമനൻ, പത്മനാഭൻ എന്നിങ്ങനെ വിവിധ നാമങ്ങളാലാണ് അറിയപ്പെടുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ അതാണ് ഭക്തി എന്ന വാക്കിന്റെ പ്രാധാന്യം ഇവിടെ പറയാണ്. കൃഷ്ണന്റെ പരമമായ വാസസ്ഥാനത്തേക്കോ വൈകുണ്ഠ ഗ്രഹത്തിലേക്കോ പ്രവേശിക്കാൻ ഭക്തി കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. പരമോന്നത വാസസ്ഥലം എന്ന് പറയുന്നത് ഭഗവാന്റെ പരമോന്നത വ്യക്തം എന്നതിന്റെ വേദവിവരണം പരമമായ വാസസ്ഥലത്ത് വസിക്കുന്നു. കൂടാതെ ദശലക്ഷക്കണക്കിന് സമ്പൂർണമായ വിപുലീകരണങ്ങളുമുണ്ട്. ഇപ്പൊ മാതാജി വായിച്ചതാണ്. ആ പരമമായ വാസസ്ഥലത്ത് പരമപുരുഷനെ കുറിച്ച് വിവരിക്കുന്നുമുണ്ട്. വേദങ്ങൾ ഭഗവാനെ പല പൂക്കളും കായ്കളും ഇലകളും ഉള്ള ഒരു വൃക്ഷമായി താരതമ്യം ചെയ്യുന്നു. അതുപോലെ ഭഗവാൻ പല സമ്പൂർണമായ വിപുലീകരണങ്ങളിലേക്കും വ്യാപിക്കുന്നു. ഇപ്പൊ ബ്രഹ്മസംഹിതയിലെ അടുത്ത ശ്ലോകത്തില് ഭഗവാൻ പരമമായ വാസസ്ഥലത്ത് വസിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നു. ശ്വേതോശ്വേതര ഉപനിഷത്തിൽ പറയുന്നു, പ്രത്യക്ഷ ശക്തി പരമാത്മാവ് ദൂരെയാണ് വസിക്കുന്നതെങ്കിലും തന്റെ സർവ്വവ്യാപിയായ ഊർജങ്ങളാൽ പ്രപഞ്ച പ്രകടനത്തിൽ എല്ലാം ചിട്ടയോടെ നടത്തുന്നു. അപ്പൊ ഇത് നമ്മൾ ഈശോപനിഷത്തില് ഈ ശ്ലോകങ്ങൾ ഭഗവാൻ അടുത്താണ് എന്നാൽ ദൂരെയാണ്. തത്തൂരെ തത്തന്തിക്ക് ദൂരെയാണ് എന്നാൽ അടുത്താണ്. ഭഗവാൻ തന്റെ ധാമത്തിലാണ് എന്നാൽ നമ്മുടെ അടുത്തുണ്ട്. ഭഗവാൻ ഒരിടത്ത് ഇരിക്കുന്നെങ്കിലും വേഗത്തിൽ വരുന്നു. അങ്ങനെ പല കോൺട്രഡിക്ഷൻസ് ഉള്ള ഭാഗങ്ങൾ ഈശോപനിഷത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഒരിടത്ത് ഇരുന്നു കൊണ്ട് എങ്ങനെ ഇതെല്ലാം ഊർജം പ്രകടമാക്കുന്നു? അത് നമുക്കൊരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞാല്, ഒരു കമ്പനിയുടെ മെയിൻ ഹെഡ് അല്ലെങ്കിൽ ഇപ്പൊ നമുക്കൊരു ഉദാഹരണം ഒരു ലുലു മോള് എടുക്കുന്നു. അപ്പൊ ലുലു മോളിന്റെ ഉടമസ്ഥൻ ആരാണ്? യൂസഫ് അലി. പക്ഷെ യൂസഫ് അലി ഈ ലുലു മോളിൽ വരുന്നുണ്ടോ? വരുന്നില്ല. അദ്ദേഹം വീട്ടിലിരിക്കുകയാണ്.
പക്ഷെ ഈ എല്ലായിടവും കറക്റ്റായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടല്ലേ? എല്ലാ ഈ മാളുകളും അദ്ദേഹത്തിന്റെ ബാക്കി സ്ഥാപനങ്ങളും എല്ലാം അദ്ദേഹം ചെന്നില്ലെങ്കിലും എല്ലാം കറക്റ്റായിട്ട് നടന്നു പോകുന്നുണ്ട്. അതുപോലെ ഭഗവാൻ തന്റെ ധാമത്തിലാണെങ്കിലും ഭഗവാന്റെ ശക്തി കൊണ്ട് ഈ പ്രപഞ്ചമെല്ലാം കറക്റ്റായിട്ട് ചിട്ടയോടെ നടത്തി പോവുകയാണ്. അതാണ് പരമാത്മാവ് ദൂരെയാണ് വസിക്കുന്നതെങ്കിലും തന്റെ സർവ്വവ്യാപിയായ ഊർജങ്ങളാൽ പ്രപഞ്ച പ്രകടനത്തിൽ എല്ലാം ചിട്ടയോടെ നടത്തുന്നു. അതാണ് നമ്മൾ 22ാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന അടുത്ത സെക്ഷനാണ് നമ്മുടെ 8ാമത്തെ അധ്യായത്തിലെ അവസാനത്തെ സെക്ഷനിലോട്ട് പോവുകയാണ്. ഇവിടെ മരിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് മരിക്കുന്ന സമയത്ത് കറക്റ്റ് നല്ല സമയം നോക്കി മരിക്കുക എന്നൊക്കെ പറയില്ലേ? അപ്പൊ ഏത് സമയത്ത് മരിക്കണം, എങ്ങനെ മരിക്കണം, ഏത് സമയത്ത് മരിച്ചാലാണ് എനിക്ക് ഭഗവാനെ ലേക്ക് എത്താൻ സാധിക്കുക എന്നുള്ളതിനെ കുറിച്ചാണ് അടുത്ത ശ്ലോകത്തില് നമ്മൾ കാണുന്നത്. അതിന്റെ അടുത്ത് വേറെ സ്ലൈഡാണ്, അത് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. മൊത്തത്തില് ഹാങ് ആയിട്ടിരിക്കുന്നു. കാണാൻ പറ്റുന്നുണ്ടോ സ്ലൈഡ്? ഒരു ബ്ലാക്ക് ഇത് വരുന്നുണ്ടല്ലേ? ഇപ്പൊ കാണുന്നുണ്ടോ? ഓക്കെ. അപ്പോ 23 മുതൽ 28 കൃഷ്ണനെ പ്രാപിക്കുന്നത് ശുദ്ധമായ ഭക്തിയുടെ ശ്രേഷ്ഠതയാണ് കാണുന്നത്. അപ്പൊ ആ അടുത്ത വിഭാഗത്തില് കൃഷ്ണനെ പ്രാപിക്കുന്നതിന്റെ ശുദ്ധമായ ഭക്തിയുടെ മേൽക്കൊയ്മ. മുമ്പത്തെ വിഭാഗത്തിലും ഇതുമായിട്ടുള്ള ലിങ്ക് എന്താണെന്ന് പറയാണ്. കൃഷ്ണൻ ഇപ്പോൾ ആത്മീയ ലോകത്തെയും അതിലെത്താനുള്ള പ്രക്രിയയും വിവരിച്ചുകൊണ്ട് അവസാനിപ്പിച്ചിരിക്കുന്നു. ഈ അധ്യായത്തിലെ അവസാനത്തെ 6 ശ്ലോകങ്ങളിൽ പരമാത്മാവിനെ പ്രാപിക്കാൻ ആ ആത്മാവ് തന്റെ ശരീരം ഉപേക്ഷിക്കേണ്ട പ്രക്രിയയെ കൃഷ്ണൻ ചർച്ച ചെയ്യുന്നു. അപ്പോൾ ശരീരം ഉപേക്ഷിക്കുന്ന പ്രക്രിയയെ കുറിച്ച് പറയും. 23 മുതൽ 26 വരെ ഗഹനമായ യോഗിയുടെ പരമോന്നത പ്രാപ്തിയെക്കുറിച്ചും 27-28 പരമോന്നതി പ്രാപിക്കുന്നതിലെ ഭക്തിയുടെ മേൽക്കോയ്മയും. ഒരു ഭക്തൻ എങ്ങനെയാണ് തന്റെ ശരീരം വെടിയുന്നത്, ശരീരം ഉപേക്ഷിക്കുന്ന പ്രക്രിയ എങ്ങനെയാണെന്നും ഒരു യോഗി അല്ലെങ്കിൽ ഒരു കർമ്മി അങ്ങനെയുള്ള വ്യക്തികൾ തന്റെ ശരീരം വെടിയുന്നതിനെ കുറിച്ചും ഭഗവാൻ ഡിസ്കസ് ചെയ്യുകയാണ് ഇവിടെ. അപ്പൊ ഇവിടെ കൃഷ്ണന്റെ സംരക്ഷണത്തെ കുറിച്ച് ഒരു ഭക്തന് ആത്മവിശ്വാസമുണ്ട്. തന്റെ ആത്യന്തികമായ രക്ഷയ്ക്കായി അയാൾ പ്രത്യേക ശ്രമമൊന്നും നടത്തേണ്ടതില്ല. മരണത്തിന്റെ വ്യത്യസ്ത സമയങ്ങളെ കുറിച്ച് നമുക്കിവിടെ കാണാം. അപ്പൊ 23ാമത്തെ ശ്ലോകം ഒന്ന് വായിക്കാമോ? യത്ര കാലേ ത്വനാവൃത്തിമാവൃത്തിം ചൈവ യോഗിനാ യാതായാമൃതം കാലം വക്ഷ്യാമി പരദർശനം. ഹേ പരമശ്രേഷ്ഠ, ഏതേത് കാലങ്ങളിൽ ദേഹത്യാഗം ചെയ്യുന്ന യോഗിക്ക് പുനർജന്മം വേണ്ടി വരില്ല എന്നും ഏതേത് കാലങ്ങളിൽ അയാൾ വീണ്ടും ജനിക്കണമെന്നുമുള്ളത് ഇനി നിന്നോട് പറഞ്ഞു തരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ ഭഗവാൻ ഏത് സമയത്ത് മരിക്കുകയാണെങ്കിൽ വീണ്ടും തിരിച്ചു വരില്ല എന്നുള്ളതും ഏത് സമയത്ത് മരിച്ചാൽ വീണ്ടും ജനിക്കേണ്ടി വരുമുള്ളത് ഭഗവാൻ ഇവിടെ പറയുകയാണ്. ഈ മരണം നമുക്ക് ഒരു ഉദാഹരണം പറയുമോ? നമ്മുടെ ഭാഗവതത്തില് ആരാണ് മരണം കറക്റ്റ് സമയമൊക്കെ നോക്കി ശരീരം വെടിഞ്ഞത്? ഭീഷ്മ പിതാമഹൻ. കറക്റ്റ് ആണ്, ഭീഷ്മ പിതാമഹൻ അല്ലെ. അദ്ദേഹത്തിന് ഇച്ഛാമരണമുണ്ട്. അദ്ദേഹം വിചാരിക്കുമ്പോഴേ മരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉത്തരായണം കാത്തു നിന്നു. പിന്നെ ഭഗവാനെ കാണുന്നതും ഭഗവാന്റെ ദർശനം കിട്ടുന്നതിനും എല്ലാം കാത്തു നിൽക്കുകയായിരുന്നു അദ്ദേഹം. അങ്ങനെ കറക്റ്റ് നല്ല സമയം നോക്കിയാണ് അദ്ദേഹം ശരീരം വെടിഞ്ഞത്. പിന്നീട് സ്വന്തമായിട്ട് ശരീരം വെടിഞ്ഞത് വേറെ ഏതൊക്കെ ഉദാഹരണം നമുക്ക് കാണാം ഭാഗവതത്തില്?
സ്വയം വിചാരിച്ച് മരിക്കുന്നു. ഞാനിപ്പോ മരിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ആ സ്വന്തമായിട്ട് മരണത്തിലേക്ക് പോയി. നമുക്ക് സതീദേവിയുടെ കാണാല്ലേ? സതീദേവിക്ക് ആ ഒരു പ്രശ്നം വന്നപ്പോ ദക്ഷയാഗത്തിൽ ചെന്ന് സതി അപമാനിക്കപ്പെട്ടപ്പോൾ തന്റെ ഭർത്താവിനെ അപമാനിച്ചത് കാരണം അത് സഹിക്കവയ്യാതെ സതീദേവി ശരീരത്തിലെ ജഠരാഗ്നി കൊണ്ട് ശരീരം ഉപേക്ഷിച്ചു അല്ലെ? പിന്നെ നമുക്ക് മാദ്രി അങ്ങനെയല്ല. എന്താ പ്രഭു? മാദ്രി മറ്റേ പാണ്ഡുവിന്റെ പാണ്ഡുവിന്റെ ഭാര്യ. പാണ്ഡു ശരീരം വെടിഞ്ഞപ്പോ ഭർത്താവിന്റെ കൂടെ താനും പോകുന്നു അങ്ങനെ. പിന്നെ ധൃതരാഷ്ട്രര് ഇതുപോലെ യുദ്ധമൊക്കെ കഴിഞ്ഞ് യുധിഷ്ഠിരന്റെ ആ ഭരണത്തിന്റെ കീഴിൽ എപ്പോഴും കടിച്ചു കൂന്നി നിന്നപ്പോ വിതുരര് വന്ന് ഉപദേശിക്കും അല്ലെ? വിതുരര് വന്ന് നല്ല വഴക്ക് പറയും. എന്തിനാ ഒരു നായെ പോലെ നീ ഭീമന്റെ ഉച്ഛിഷ്ടം കഴിച്ച് നിൽക്കുകയാണോ എന്നൊക്കെ വഴക്ക് പറഞ്ഞ് സമയമായില്ലേ, പല്ലൊക്കെ കൊഴിഞ്ഞില്ലേ, ഇത്രയൊക്കെ ആയിട്ടും ഇവിടെ നിൽക്കുകയാണോ എന്ന് ഉപദേശിക്കും. അത് പ്രകാരം അദ്ദേഹം കാട്ടിലേക്ക് പോവുകയും കൂടെ ഭാര്യ കാന്താരി കൂടെ ഉണ്ടായിരുന്നു അല്ലെ? അപ്പൊ അവിടെ അദ്ദേഹം അഷ്ടാംഗ യോഗ ചെയ്തിട്ടാണ് ധൃതരാഷ്ട്ര സ്വയം ഇതില് അഗ്നിയിൽ പ്രവേശിച്ച് ശരീരം വെടിയുന്നത്. അപ്പൊ അതേ അഗ്നിയില് ഭാര്യയും അഗ്നിയിൽ കയറി ശരീരം വെടിയുകയാണ്. അപ്പൊ ഈ കേസസ് ഒക്കെ അത് ആ സമയം സതീദേവിയുടെ കേസ് എന്ന് പറഞ്ഞാൽ ആ ഒരു വിഷമത്തിലാണ്. പക്ഷെ ഭീഷ്മ പിതാമഹൻ കൂടാതെ ധൃതരാഷ്ട്ര ഇവരൊക്കെ സ്വന്തമായിട്ട് ആ ഒരു സമയമെത്തി തൻ്റെ ആത്മാവിനെ കറക്റ്റ് സ്ഥലത്ത് ഡെസ്റ്റിനേഷനിൽ കൊണ്ടുപോകാൻ വേണ്ടി ശരീരം വെടിഞ്ഞതാണ്. ഇനി ധൃതരാഷ്ട്രർ അങ്ങനെ അഷ്ടാംഗ യോഗയൊക്കെ ചെയ്തു. ധൃതരാഷ്ട്ര എവിടെയാ ചെന്ന് എത്തിയത്? ഏത് ലോകത്തെത്തിയത്? ആധ്യാത്മിക ലോകത്തെത്തി. പക്ഷെ ഏത് ലോകത്താണ്? വൈകുണ്ഠം ധൃതരാഷ്ട്ര പോവാൻ സാധിച്ചില്ല. നമ്മള് ഭാഗവതം വായിക്കുമ്പോൾ മനസ്സിലാവും, ധൃതരാഷ്ട്രർക്ക് വൈകുണ്ഠത്തില് പോവാൻ സാധിച്ചില്ല. മാക്സിമം അദ്ദേഹത്തിന് ബ്രഹ്മജ്യോതി വരെ പോകാൻ സാധിച്ചോളൂ. കാരണം അത് വ്യക്തമായി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ്? അദ്ദേഹം അഷ്ടാംഗ യോഗ ചെയ്തതുകൊണ്ട് മാത്രമല്ല, അഷ്ടാംഗ യോഗ ചെയ്ത ചിലര് വൈകുണ്ഠം വരെ പോകാറുമുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിന് പോകാൻ പറ്റിയില്ല. കാരണം ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തരെ ധൃതരാഷ്ട്രം ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടല്ലേ? വൈഷ്ണവ അപരാധം ചെയ്തിട്ടുണ്ട്. പാണ്ഡവരെ സ്വന്തം സഹോദരന്റെ പുത്രന്മാരായിരുന്നു പാണ്ഡവർ. എന്നിട്ട് പോലും എന്താണ് നമ്മൾ ഭഗവത്ഗീതയിലെ ഫസ്റ്റ് ശ്ലോകത്തിൽ തന്നെ പറയുന്നു അല്ലെ? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്റെ മക്കളും പാണ്ഡുവിന്റെ മക്കളും. അവിടെ ഒരു വേർതിരിവ് കാണിക്കുകയാണ്. അപ്പൊ പല രീതിയിൽ അവരെ ഉപദ്രവിച്ചപ്പോഴും എല്ലാം കണ്ണടച്ച് പുറമേ അന്ധനാണ്, അകമേ അന്ധനായിട്ടുള്ള ധൃതരാഷ്ട്ര മകൻ ചെയ്യുന്ന എല്ലാ തെറ്റുകൾക്കും സമ്മതം കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഒരു വൈഷ്ണവ അപരാധം ചെയ്തത് കൊണ്ട് ഭഗവാൻ എല്ലാം സഹിക്കും. തൻ്റെ ഭക്തന്മാരോട് ചെയ്യുന്ന തെറ്റുകൾ ഭഗവാന് സഹിക്കാൻ സാധിക്കില്ല. പിന്നെ വിതുരരുടെ ആ നിർദ്ദേശം, വിതുരരും ഒരു ശുദ്ധ ഭക്തനാണ്, അദ്ദേഹത്തിന് നിർദ്ദേശം കിട്ടിയത് കൊണ്ട് ധൃതരാഷ്ട്രർക്ക് ബ്രഹ്മജ്യോതി വരെ എത്താൻ സാധിച്ചു. അഷ്ടാംഗ യോഗ ചെയ്ത് ബ്രഹ്മജ്യോതി വരെ എത്താൻ സാധിച്ചു. ഇനി നമുക്ക് ഭീഷ്മരുടെ കേസ് എടുക്കാം. ഭീഷ്മർ എന്ന് പറയുന്നത് ഒരു ശുദ്ധ ഭക്തനാണ്. ഈ പറയുന്ന സമയം നോക്കി ശരീരം വെടിയുന്നതെല്ലാം യോഗികളും കർമ്മികളും ഒക്കെയാണ്. യോഗികൾക്ക് മുക്തി എത്തണം. അവർക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് പോയി മുക്തിയിലേക്ക് പോകാൻ വേണ്ടിയാണ്. മുക്തി എന്ന് പറഞ്ഞാല് നമ്മൾ നേരത്തെ പറഞ്ഞ 5 തരത്തിലുള്ള മുക്തി ഏതെങ്കിലും ആകാം. പക്ഷേ ഒരു ഭക്തനെ സംബന്ധിച്ച് അപ്പൊ ഈ മുക്തി ആഗ്രഹിക്കുന്ന യോഗികൾ സമയം ഇത് ഈ ശ്ലോകത്തിൽ, അടുത്ത ശ്ലോകത്തിൽ നമുക്ക് ഇന്ന സമയം, പകൽ സമയം, ശുക്ലപക്ഷം,
അഗ്നി പ്രകാശം ഒക്കെ ഉള്ള സമയത്താണ് ശരീരം വെടിയുന്നതെങ്കിൽ അവർക്ക് അവർ ഉദ്ദേശിച്ച ഡെസ്റ്റിനേഷനിലെത്താം. അവർക്ക് സ്വയം സമയവും കാലവും ഒക്കെ തീരുമാനിക്കാനുള്ള ആ ഒരു യോഗ്യതയിൽ എത്തുവാണെന്നുണ്ടെങ്കിൽ അവരെ ഉദ്ദേശിച്ച ഡെസ്റ്റിനേഷനിലെത്താം. ഇനി കർമ്മികളുണ്ട്. കർമ്മികൾ എന്ന് പറഞ്ഞാൽ അവർ ആഗ്രഹിക്കുന്നത് എനിക്ക് ചന്ദ്രലോകത്ത് പോകണം, അല്ലെ സ്വർഗലോകത്ത് പോകണം. അപ്പൊ അങ്ങനെ ആഗ്രഹിക്കുന്നവര് ഈ ശരീരം വെടിയുമ്പോൾ ഇന്ന സമയത്ത് ഇന്ന കാലത്തൊക്കെയാണ് അവർ ശരീരം വെടിയുന്നെങ്കിൽ അവർ ഉദ്ദേശിച്ച ഗ്രഹങ്ങളില് സ്വർഗത്തോ ചന്ദ്രലോകത്തിലോ പോയി അവിടെ പോയി ആസ്വദിക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഒരു ഭക്തനെ സംബന്ധിച്ച് ഏത് സമയത്താണ് മരിക്കേണ്ടത്? ഒരു ശുദ്ധ ഭക്തൻ സമയമില്ല, ഏത് സമയത്തും ഏത് സമയത്തും ശുദ്ധ ഭക്തൻ ഇതൊന്നും നോക്കുന്നില്ല. ഞാൻ രാവിലെയാണോ രാത്രിയാണോ ഉത്തരായണ സമയമാണോ ശുക്ലപക്ഷമാണോ ഇതൊന്നും നോക്കണില്ല. പൂർണ്ണമായി ഭഗവാന് സമർപ്പിക്കുകയാണ്. ഭഗവാൻ എപ്പോ വേണമെങ്കിലും എൻ്റെ ജീവൻ എടുത്തോട്ടെ, ഭഗവാൻ ഇഷ്ടമുള്ളതുപോലെ ചെയ്യാമെന്നുള്ള അത്രയും പൂർണ്ണ ശരണാഗതിയിലുള്ളതാണ് ശുദ്ധ ഭക്തൻ. അതുകൊണ്ട് ശുദ്ധ ഭക്തന്മാർ ശരീരം വെടിയുമ്പോൾ അത് ഏത് സമയമാണെങ്കിലും അത് ഉചിതമായ സമയമാണ്. ഭഗവാനാണ് അത് ഡിസൈഡ് ചെയ്യുന്നത്. അവരുടെ നിയന്ത്രണം മൊത്തം ഭഗവാന്റെ കയ്യിലാണ്. അപ്പൊ അവരേത് സമയത്ത് ശരീരം വെടിഞ്ഞാലും നേരെ എവിടെ എത്തും? ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലെത്തും. പിന്നെ ഒരിക്കലും അവർക്ക് തിരിച്ചു വരേണ്ടി വരില്ല. ആ സ്ഥാനത്തേക്കാണ് ശുദ്ധ ഭക്തന്മാര് പോകുക. അപ്പൊ ശുദ്ധ ഭക്തൻ എപ്പോ മരിച്ചാലും അങ്ങനെ ഒരു സമയമില്ല. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ കാണാം ഭീഷ്മർ ഒരു ശുദ്ധ ഭക്തനാണ്. എന്നിട്ട് പോലും അദ്ദേഹം ഈ സമയവും കാലവും ഒക്കെ നോക്കി ശരീരം വെടിഞ്ഞത് എന്താണ് എന്നൊരു ചോദ്യം വരും. അപ്പോ ഭീഷ്മരുടെ കേസ് എന്ന് പറയുമ്പോൾ ഈ മഹാഭാരതത്തിന്റെ പെർസ്പെക്റ്റീവും ഭാഗവതത്തിന്റെ പെർസ്പെക്റ്റീവും രണ്ടാണ്. അതായത് മഹാഭാരതം എന്ന് പറയുന്നത് കൂടുതലും ധർമ്മ അർത്ഥ കാമ മോക്ഷ കർമ്മകാന്ഡം കൂടുതൽ ഫോക്കസ് ചെയ്യുന്നതാണ് മഹാഭാരതം. അപ്പൊ അവിടെ ഒരു യോഗി ആണെങ്കിലും ഒരു കർമ്മിയാണെങ്കിലും ഒരു ജ്ഞാനിയും യോഗിക്കും എക്സാമ്പിൾ ആക്കി കാണിക്കുകയാണ് ഭീഷ്മർ. എങ്ങനെയാണ് ഒരു ജ്ഞാനിയും യോഗിയും തൻ്റെ ശരീരം വെടിയേണ്ടത്. അദ്ദേഹം ഉത്തരായണം കാത്തു നിന്നു, പ്രകാശമുള്ള സമയത്ത്, അതൊക്കെ കുറേ ക്രൈറ്റീരിയ ഉണ്ട്. അതെല്ലാം സാറ്റിസ്ഫൈ ചെയ്തിട്ടാണ് അദ്ദേഹം തൻ്റെ ശരീരം വെടിയുന്നത്. എന്നാൽ ഭാഗവതത്തിന്റെ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ ഒരു ശുദ്ധ ഭക്തന് ഉത്തരായണം വേണമെന്നോ ഒന്നുമില്ല, അല്ലെ, രാത്രിയെന്നോ പകലെന്നോ ഒന്നുമില്ല. അതൊന്നും നോക്കാതെ ശുദ്ധ ഭക്തൻ എപ്പോ വേണമെങ്കിലും ശരീരം വെടിയാം. അപ്പൊ ഭാഗവതത്തിന്റെ പെർസ്പെക്റ്റീവ് നോക്കുവാണെങ്കിൽ ഭീഷ്മർക്ക് ഒരേ ഒരു കാര്യം മതിയായിരുന്നു. ഭഗവാന്റെ ദർശനം കിട്ടി തനിക്ക് ശരീരം വെടിയാണ്, അല്ലെ. ഭഗവാൻ വന്നു. ഭഗവാൻ ആ ഒരു സിറ്റുവേഷൻ എല്ലാം ക്രിയേറ്റ് ചെയ്തത് ഭഗവാനാണ്. കാരണം യുധിഷ്ഠിരന് യുദ്ധമൊക്കെ കഴിഞ്ഞിട്ട് യുധിഷ്ഠിരന് സങ്കടമായി. എത്രയായിട്ടും യുധിഷ്ഠിരന് സമാധാനം വരുന്നില്ല. ഭഗവാൻ പോലും ഉപദേശിച്ചു. ഭഗവാൻ ഭഗവത്ഗീത അർജുനനെ ഉപദേശിച്ചു, അർജുനൻ യുദ്ധം ചെയ്തു. പക്ഷെ അതേപോലെ ഭഗവാൻ തന്നെ യുധിഷ്ഠിരനെ ഉപദേശിച്ചിട്ട് പോലും യുധിഷ്ഠിരന് സമാധാനം കിട്ടിയില്ല. അങ്ങനെ എന്തുകൊണ്ടാണ് അങ്ങനെ സമാധാനം കിട്ടാഞ്ഞത്? അത് ഭഗവാന്റെ പ്ലാൻ ആണല്ലേ. കാരണം ഭീഷ്മദേവനെ പ്രകീർത്തിപ്പെടുത്താൻ, ഭീഷ്മദേവന്റെ ഉപദേശങ്ങൾ ഇവർക്ക് കിട്ടാൻ. അങ്ങനെ പിന്നെ മരണം കാത്തു കിടക്കുകയാണ് ഭീഷ്മദേവൻ. അദ്ദേഹത്തിന് തന്റെ ദർശനം കൊടുക്കാൻ അദ്ദേഹം ആഗ്രഹിച്ച പാണ്ഡവരെ കണ്ട് അദ്ദേഹത്തിന് സന്തോഷം കൊടുക്കാൻ, അതിനുവേണ്ടി ഭഗവാന്റെ ഒരു പ്ലാൻ ആയിരുന്നു. അങ്ങനെ ഭഗവാൻ അവിടെ ചെന്ന് ദർശനം കൊടുക്കും. അപ്പൊ ഭഗവാന്റെ ചതുർഭുജ രൂപത്തിലാണ് ഭീഷ്മർക്ക് ആഗ്രഹം. അത് പേഴ്സണൽ ആണല്ലേ. അതായത് കൃഷ്ണന്റെ രൂപം, രണ്ട് കൈകളുള്ള ഓടക്കുഴലുള്ള രൂപം തന്നെ എല്ലാവർക്കും പ്രാർത്ഥിക്കണം എന്ന് നമുക്ക് ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോ ഹനുമാന്റെ അടുത്ത് കൃഷ്ണനെ ആരാധിക്കാൻ പറഞ്ഞ ഹനുമാന് പറ്റുമോ? ഹനുമാൻ ആരാണ്? ജീവന്റെ ജീവൻ ശ്രീരാമനാണ്. അപ്പം ഹനുമാന്, കാരണം അത് ഓരോ ഇൻഡിവിജ്വൽ, ഓരോ പേഴ്സണിന്റെ പേഴ്സണാലിറ്റിക്ക് ഡിഫറെന്റ് ആയിരിക്കും. അപ്പൊ ഹനുമാന് കൃഷ്ണനാണ് വലുത്, എന്നാലും തനിക്ക് ശ്രീരാമനാണ് തന്നെ സംബന്ധിച്ച് ശ്രീരാമൻ കഴിഞ്ഞേ കൃഷ്ണനെ തനിക്ക് കാണാൻ സാധിക്കും. ആ ഒരു ലെവലിലാണ്. ജീവശ്വാസവും ശ്രീരാമനാണ്. അതുപോലെ കൃഷ്ണന്റെ ആ ഓടക്കുഴലേന്തിയ വൃന്ദാവന കൃഷ്ണനാണ് ഏറ്റവും ഉയർന്നതെങ്കിലും ഭീഷ്മർ എന്ന പേഴ്സൺ, ആ ഒരു വ്യക്തിക്ക് ആകർഷണമുള്ളത് വൈകുണ്ഠത്തിലുള്ള കൃഷ്ണനെയാണ്.
അതുകൊണ്ട് തന്നെ അദ്ദേഹം ശരീരം വെടിഞ്ഞ് നേരെ വൈകുണ്ഠത്തിലാണ് ചെന്നെത്തിയത്. പാർത്ഥസാരഥിയെ രൂപത്തില് പാർത്ഥസാരഥിയുള്ള വൈകുണ്ഠം ലോകം എന്ന് പറഞ്ഞാൽ ഒരുപാട് വൈകുണ്ഠമുണ്ട് അല്ലെ. വൈകുണ്ഠ ലോകത്തിൽ ഇപ്പം കൂർമ്മം, മത്സ്യ കൂർമ്മം, വരാഹം, നരസിംഹ, വാമന, അങ്ങനെ ഓരോ ഭഗവാന്റെ അവതാരങ്ങളുടെ എല്ലാം വൈകുണ്ഠ ലോകങ്ങൾ വൈകുണ്ഠത്തിലുണ്ട്. അതിൽ സെന്ററിലുള്ളത് ലക്ഷ്മി നാരായണനാണ്. എന്നാൽ ഓരോ ഭക്തന്മാർക്കും, ചില ഭക്തന്മാർക്ക് കൂർമ്മദേവനെ ആരാധിക്കാനായിരിക്കും, അപ്പൊ അവരെ കൂർമ്മദേവനെ ആരാധിക്കുന്ന വൈകുണ്ഠ ലോകത്തിൽ പോകും. അപ്പൊ പ്രഹ്ലാദൻ ഏത് ലോകത്താ പോവുക? നരസിംഹദേവനുള്ള ആ വൈകുണ്ഠ ലോകത്തിലേക്കാണ് പോവുക. എന്നാൽ അനന്യ ഭക്തിയുള്ള, കേവല ഭക്തിയുള്ള ഭക്തന്മാര് എവിടേക്ക് പോകും? ഗോലോക വൃന്ദാവനത്തില്. അത് കൃഷ്ണനോടുള്ള ഭക്തി തന്നെ പല ടൈപ്പ് ഉണ്ട്. ദ്വാരക കൃഷ്ണനോടുള്ള ഭക്തിയുണ്ട് അല്ലെ, മധുര കൃഷ്ണനോട് ഭക്തിയുണ്ട്, വൃന്ദാവൻ കൃഷ്ണനോടുള്ള ഭക്തിയുണ്ട്. അപ്പൊ ദ്വാരക കൃഷ്ണനോടുള്ള ഭക്തി എന്ന് പറഞ്ഞാൽ കൃഷ്ണനെ ഭർത്താവായി കാണുന്ന ചില ഭക്തര് കാണും. കൃഷ്ണനെ കാമുകനായിട്ട് കാണുന്ന ഭക്തരുണ്ട്. അവരാണ് ആ മാധുര്യരസം തന്നെ 2 ടൈപ്പ് ഉണ്ട്. അതില് ഭർത്താവായി കാണുന്ന മാധുര്യരസമുള്ളവരാണ് ദ്വാരകയിലേക്ക് പോകുന്നത് അല്ലെ. എന്നാൽ ഭഗവാനെ തന്റെ കാമുകനായിട്ട് കാണുന്ന മാധുര്യരസമുള്ളവർ ഗോലോക വൃന്ദാവനത്തില് പോകും. അപ്പൊ അങ്ങനെ പല ഡെസ്റ്റിനേഷൻസ് ഉണ്ട്. അതിൽ ശുദ്ധ ഭക്തന്മാര് ഏത് സമയം ശരീരം വെടിഞ്ഞാൽ ഗോലോക വൃന്ദാവനത്തിന് പോകും. അവർക്ക് അങ്ങനെ സമയമേ ഇല്ല. അവരെല്ലാം ഭഗവാന് സമർപ്പിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഈ ശ്ലോകം നോക്കാം. 23-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഭഗവാന് സമ്പൂർണ്ണ സമർപ്പണം ചെയ്ത ശുദ്ധ ഭക്തന്മാർ തങ്ങളുടെ മരണം എപ്പോൾ വേണമെങ്കിലും എങ്ങനെയായിരിക്കും എന്നതിനെ കുറിച്ച് ആലോചിക്കാറേ ഇല്ല. അവരതെല്ലാം ഭഗവാനെ ഏൽപ്പിച്ച് സന്തുഷ്ടരായി നിഷ്പ്രയാസം ഭഗവത് സന്നിധിയിലേക്ക് തിരിച്ചു പോകുന്നു. ശുദ്ധ ഭക്തരല്ലാത്ത കർമ്മ, ജ്ഞാന, ഹഠയോഗാദി സാക്ഷാത്കാര പദ്ധതികളിൽ ഏർപ്പെടുന്നവർക്കാകട്ടെ ജനിമൃതികളുള്ള ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരണമോ വേണ്ടയോ എന്ന് തീരുമാനിച്ചുകൊണ്ട് അതിനനുസരിച്ച സമയത്ത് ദേഹത്യാഗം ചെയ്യേണ്ടതുണ്ട്. തികവുറ്റ യോഗിക്ക് ഭൗതിക ദേഹം ഉപേക്ഷിക്കാനുള്ള സമയവും പരിതസ്ഥിതിയും സ്വയം തിരഞ്ഞെടുക്കാൻ കഴിയും. അത്രയും പരിപൂർണ നേടിയിട്ടില്ലാത്ത ഒരാൾക്കുള്ള വിജയം യാദൃശികമായി അനുയോജ്യമായ അവസരത്തിൽ മരണം സംഭവിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. പുനർജന്മമില്ലാത്ത വിധത്തിൽ ദേഹത്യാഗം ചെയ്യുവാൻ അനുയോജ്യമായ സമയത്തെപ്പറ്റി ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. ബലദേവ വിദ്യാഭൂഷൺ എന്ന ആചാര്യന്റെ അഭിപ്രായം അനുസരിച്ച് കാലം എന്ന സംസ്കൃത പദം വിവക്ഷിക്കുന്നത് സമയദേവതയെയാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അടുത്ത ശ്ലോകം വായിക്കാം. 24-ാമത്തെ ശ്ലോകം സുലോചന മാതാജി വായിച്ചോളൂ. മാതാജി നേരത്തെ വായിക്കാൻ വന്നേലേ, അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അഗ്നിർജ്യോതിരഃ ശുക്ല ഷണ്മാസ ഉത്തരായണം തത്ര പ്രയതാച്ഛ ഗച്ഛന്തി ബ്രഹ്മവിദോ ജനഃ. അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തോ ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ദേവയാനം എന്ന് പറഞ്ഞാല് ഒരു യോഗി അല്ലെങ്കിൽ ജ്ഞാനി, ഈ 2 കൂട്ടര് ഫോളോ ചെയ്യുന്നതാണ് ഈ ഒരു പാത. അവർക്ക് അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യം ഉണ്ടായിരിക്കണം, പകലുള്ള ശുഭമുഹൂർത്തമായിരിക്കണം, ശുക്ലപക്ഷം, ഉത്തരായണ കാലം. ഇങ്ങനെയുള്ള കണ്ടീഷൻ വരുമ്പോൾ അവർ ഈ ശരീരം വെടിഞ്ഞ് ഭഗവാനെ പ്രാപിക്കുമെന്ന് പറയുന്നു. അപ്പൊ ഇവിടെ ഇതിന്റെ ഭാവാർത്ഥത്തിൽ അഗ്നി, ജ്യോതിസ്, പകൽ, ശുക്ലപക്ഷം എന്നൊക്കെ പറയുമ്പോൾ അവയിലെല്ലാം ജീവാത്മാവിന് യാത്രാവിധാനങ്ങൾ ഒരുക്കുന്ന വിവിധ ദേവന്മാരുണ്ടെന്ന് ഓർക്കണം. മരണസമയത്ത് മനസ്സാത്മാവിനെ ഒരു പുതിയ ജീവിതത്തിലേക്ക് വഴികാട്ടുകയാണ്. യാദൃച്ഛികമായിട്ടോ മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ചോ മുമ്പ് പറയപ്പെട്ട പശ്ചാത്തലങ്ങളിൽ മരണം സംഭവിച്ചാൽ ജീവാത്മാവിന് നിർഗുണ ബ്രഹ്മജ്യോതിസിൽ എത്തിച്ചേരാം. അപ്പൊ ഇവർ എത്തിച്ചേരുന്ന എവിടെയാണ്? ബ്രഹ്മജ്യോതിസിലാണ്.
ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കുന്നു എന്ന് ഉദ്ദേശിക്കുന്ന ഭഗവാന്റെ തന്നെ ശരീരത്തിലെ പ്രകാശമായ ബ്രഹ്മജ്യോതിസിലാണ് ഇവർ എത്തിച്ചേരുന്നത്. യോഗചര്യയിൽ ഏറെ പുരോഗമിച്ച യോഗികൾക്ക് എവിടെ വെച്ച് ഏത് സമയത്ത് ദേഹത്യാഗം ചെയ്യണമെന്ന് തീരുമാനിക്കാൻ കഴിയും. അപ്പൊ ഈ യോഗ ഇപ്പൊ അഷ്ടാംഗ യോഗ ചെയ്യുവാണെങ്കിൽ അഷ്ടാംഗ യോഗയിൽ 8 അംഗങ്ങൾ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് തീരുമാനിക്കാം ഇന്ന സമയത്ത് ഞാൻ എൻ്റെ ശരീരം വെടിയും. അപ്പൊ ഈ സമയവും കാലവും ഒക്കെ നോക്കി കൃത്യസമയം നോക്കി അവർ ശരീരം വെടിയും. എന്നാൽ ഈ അഷ്ടാംഗ യോഗ കംപ്ലീറ്റ് ചെയ്യാത്ത പൂർണ്ണതയിൽ എത്താത്തവരാണെങ്കിലോ അവർക്ക് അങ്ങനെ സ്വന്തമായിട്ട് തീരുമാനിക്കാൻ പറ്റില്ല. അവരുടെ മരണം യാദൃശ്ചികമായിട്ടായിരിക്കും സംഭവിക്കുക. അപ്പൊ യാദൃശ്ചികമായിട്ട് ഒരു ശുഭമുഹൂർത്തത്തിലാണ് സംഭവിക്കുന്നതെന്നുണ്ടെങ്കിൽ അവർക്കും ഇതേപോലെ ബ്രഹ്മജ്യോതിയിൽ എത്തിച്ചേരാൻ സാധിക്കും. ഇനി അങ്ങനെ അല്ലാത്ത, അതായത് യാദൃശ്ചികമായിട്ട് ഈ ശുഭമുഹൂർത്തം അല്ലാതെ മറ്റൊരു മുഹൂർത്തത്തിലാണ് ഇവർ മരണപ്പെട്ടെങ്കിൽ അവർ വീണ്ടും തിരിച്ചു വരേണ്ടി വരും. ഏതായാലും കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾക്ക് മരണം ശുഭമുഹൂർത്തത്തിലാകട്ടെ അശുഭ അവസരത്തിലാകട്ടെ യാദൃശ്ചികമാകട്ടെ മുൻകൂട്ടി നിശ്ചയിച്ചതാകട്ടെ പുനർജന്മത്തെ പറ്റി ഭയപ്പെടേണ്ടതില്ല. കണ്ടോ, അതാണ് പ്രധാനം. കൃഷ്ണാവബോധത്തിലുള്ളവർക്ക് എപ്പോൾ മരിച്ചാലും അവർക്ക് ഇത് ബാധിക്കുകയില്ല. ഇനി അടുത്ത ശ്ലോകം. പ്രിയ മാതാജിയാണോ ശ്ലോകം ചൊല്ലുന്നത്? ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിക്കാം. ചൊല്ലിക്കും. ധുമോ രാത്രിസ്തദാ കൃഷ്ണ ഷണ്മാസ ദക്ഷിണായനം തത്ര ചന്ദ്രമാസം ജ്യോതിർയോഗി പ്രഭ്യേർവർത്തതേ യുമസാന്നിധ്യം രാത്രി കൃഷ്ണപക്ഷം ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗി ചന്ദ്രലോകം പോകുന്നുമായ വീണ്ടും ഭൂമിയിൽ ജനിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് പിതൃയാന. പിതൃയാന എന്ന് പറഞ്ഞാൽ ഈ കർമ്മയോഗികളാണ്. അതായത് സകാമ കർമ്മ, ഒരു ഫലം പ്രതീക്ഷിച്ച് യജ്ഞങ്ങളൊക്കെ ചെയ്യുന്ന കർമ്മികളാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് അവരുടെ ആഗ്രഹം, അവർക്ക് പുനർജന്മം ഒന്നും പ്രശ്നമല്ല. അവർക്ക് ഒരുപാട് എൻജോയ് ചെയ്യണം, ചന്ദ്രലോകത്ത് പോകണം അല്ലെങ്കിൽ സ്വർഗലോകത്ത് പോകണം, അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി പറയുന്നതാണ്. അവർ ഏത് സമയത്ത് ശരീരം വെടിഞ്ഞാൽ അവരുദ്ദേശിക്കുന്ന ഡെസ്റ്റിനേഷനിലെത്തും, ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് ആത്മാവിന് പ്രവേശിക്കാൻ കഴിയുമെന്ന് പറയുന്നു. അപ്പൊ ഇത് കർമ്മികൾക്കായിട്ടുള്ളതാണ്. അവരുടെ ലക്ഷ്യം എന്താണ്? സ്വർഗം. അപ്പൊ സ്വർഗം എന്ന് പറഞ്ഞാൽ പുനർജന്മം ഉള്ള ഒരു പാതയാണ് അല്ലെ. അവിടെ ചെന്ന് നമ്മളുടെ പുണ്യമൊക്കെ ക്ഷയിച്ചു കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ജനിക്കേണ്ടി വരും. അപ്പൊ അവർക്ക് എങ്ങനെയാണ്, ഏത് സമയമാണ്? ധൂമ സാന്നിധ്യം. ധൂമം എന്ന് പറഞ്ഞാൽ പുക. പിന്നെ രാത്രി, കൃഷ്ണപക്ഷം, ദക്ഷിണായനം എന്നീ സമയങ്ങളിൽ മരിക്കുന്ന യോഗിയാണ് ചന്ദ്രലോകം പോകുന്നത്. ചന്ദ്രലോകം അല്ലെങ്കിൽ സ്വർഗലോകം, അവരെവിടെയാണോ ആഗ്രഹിക്കുന്നത് അവിടെ പോകാൻ സാധിക്കും. അങ്ങനെയുള്ളവർക്ക് പക്ഷെ എന്താണ് പ്രശ്നം? അവർ ഭൂമിയിൽ വീണ്ടും ജനിക്കും. അവർക്ക് അത് മതി. അവർ വീണ്ടും ജനിച്ചാലും അതൊന്നും അവർ മൈൻഡ് ചെയ്യുന്നില്ല. അവർക്ക് സ്വർഗത്ത് പോയി ആസ്വദിക്കണം. അതാണ് കർമ്മികം. അപ്പൊ ഭാഗവതം 3-ാം അധ്യായത്തിൽ കപിലമുനി പറയുന്നുണ്ട്, ഭൂമിയിൽ വെച്ച് ഫലോദിഷ്ട കർമ്മങ്ങളും യജ്ഞക്രിയകളും അനുഷ്ഠിക്കുന്നവർ മരിച്ച് ചന്ദ്രലോകത്തിൽ എത്തുന്നുവെന്ന്. ഈ മഹാത്മാക്കൾ ദേവഗണിത പ്രകാരം ഏതാണ്ട് 10,000 വർഷങ്ങൾ ചന്ദ്രനിൽ ജീവിക്കുകയും സോമരസം ആസ്വദിച്ച് ആനന്ദിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് യഥാകാലം ഭൂമിയിലേക്ക് തിരിച്ചു വരും. ചന്ദ്രനിൽ കൂടുതൽ ഉത്കൃഷ്ടമായ ജീവാത്മാക്കൾ ഉണ്ടെന്ന് ഇതിൽ നിന്ന് മാനിക്കാം. സ്ഥൂലേന്ദ്രിയങ്ങളാൽ അവരെ നമുക്ക് കാണാൻ കഴിയില്ലെന്നേ ഉള്ളൂ. ഇപ്പം പ്രഭുപാദര് ഉള്ള സമയത്താണ് ആദ്യമായിട്ട് മൂണില് അമേരിക്ക ലാൻഡ് ചെയ്തു എന്നും പറഞ്ഞ് ന്യൂസ് വന്നത്. അപ്പോഴൊക്കെ പ്രഭുപാദർ പറയും അവര് മൂണിൽ പോയിട്ടില്ല, അവർക്ക് മൂണിൽ പോകാൻ സാധിക്കില്ല. അപ്പൊ ആദ്യമായിട്ട് മൂണിലുള്ള ഒരു ജീവസാന്നിധ്യം എന്നൊക്കെ പറയുമ്പോൾ പ്രഭുപാദർ പറയും മൂണിലൊക്കെ ചന്ദ്രനില് ഒരുപാട് ജീവജാലങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം ഭാവാർത്ഥത്തിൽ എടുത്തു പറഞ്ഞത്, ചന്ദ്രനിൽ കൂടുതൽ ഉത്കൃഷ്ടമായ ജീവാത്മാക്കളുണ്ട്. നമ്മളുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല എന്നേ ഉള്ളൂ, പക്ഷെ സൂക്ഷ്മമായിട്ട് ഒരുപാട് ജീവാത്മാക്കൾ അവിടെ താമസിക്കുന്നുണ്ട്. അതൊരു ലോകമാണ്. ആ ലോകത്ത് വലിയ ഒരു കൂട്ടം ജീവാത്മാക്കൾ അവിടെ താമസിക്കുന്നുണ്ട്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, സ്ഥൂലേന്ദ്രിയങ്ങൾ കൊണ്ട് അവരെ കാണാനോ മനസ്സിലാക്കാനോ കഴിയുന്നില്ല.
തത്വത്തിൽ മുക്തി എന്നത് തിരിച്ചു വരാത്ത പാതയാണെങ്കിലും ബ്രഹ്മജ്യോതി ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് പ്രകാശം നേടിയെടുക്കൽ ജ്ഞാനികൾ അവിടെയുള്ള ഭക്തി സേവനത്തിലെ ആത്മീയ ഇടപെടൽ പ്രവർത്തനത്തിന്റെ അഭാവം മൂലം മടങ്ങി വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇവിടെ ഭഗവാൻ ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ടല്ലോ, 24ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് അവര് ഭഗവാനെ പ്രാപിക്കും, പിന്നെ തിരിച്ചു വരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ബ്രഹ്മജ്യോതിയിൽ പോയാലും അവര് തിരിച്ചു വരില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അത് ആത്മീയ ലോകമാണ്. പക്ഷേ അവർക്ക് തിരിച്ചു വരേണ്ടി വരും. എന്തുകൊണ്ടാണ്? അതാണ് ഇവിടെ പറയുന്നത്. മുക്തി എന്ന് പറയുമ്പോൾ എന്നേക്കുമായിട്ട് ഭൗതിക ലോകത്തിൽ നിന്ന് വിട്ട് നമ്മൾ ആത്മീയ ലോകത്ത് പോയി. ഇനി ജനനവും മരണവും ക്ലേശങ്ങളും ഒന്നും ഇല്ലാത്ത സ്ഥലത്തെത്തി. പക്ഷെ ബ്രഹ്മജ്യോതിയിലെത്തിയാൽ വീണ്ടും നമ്മൾ തിരിച്ചു വരും. എന്തുകൊണ്ടാണ്? ഭഗവത് സേവനം ഇല്ലാത്തത് കൊണ്ട് ആത്മാവിന് അധിക നാൾ അവിടെ നിൽക്കാൻ തോന്നില്ല. ആത്മാവ് തന്നെ ആഗ്രഹിക്കും. നമ്മളുടെ ഡിസയർ ആണല്ലോ നമ്മളെ ഭൗതിക ലോകത്തിൽ കൊണ്ടെത്തിക്കുന്നത്. അപ്പോ അതുകൊണ്ടാണ് പറയുന്നത് ബ്രഹ്മജ്യോതിയിലാണെങ്കിൽ പോലും അവർ ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. പണ്ട് മുതൽ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവരും തത്വജ്ഞാനപരമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും അനാദികാലം മുതൽക്കേ ഭൂമിയിൽ നിന്നും വന്നും പോയും ഇരിക്കുന്നു. കൃഷ്ണന് സ്വയം സമർപ്പിതരാകാത്തതിനാൽ അക്കൂട്ടർക്ക് വാസ്തവത്തിൽ ഒരിക്കലും ആത്യന്തിക മുക്തി ലഭിക്കുകയില്ല. ഇനി ബ്രഹ്മജ്യോതിയിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും ആത്മീയ ജ്ഞാനം ലഭിച്ച് അവിടെ ഇരുന്ന് ഭക്തിയുത സേവനം ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ അവർക്ക് ഉയർന്നു പോകാം. അതൊന്നും കിട്ടില്ല എന്നുണ്ടെങ്കിൽ ബ്രഹ്മജ്യോതിയിൽ ഇരുന്ന് തന്നെ അവർക്ക് അവിടെ വിട്ട് തിരിച്ച് ഭൂമിയിലേക്ക് വരേണ്ടി വരും. അതുകൊണ്ടാണ് അവിടെ ആത്മീയ സേവനത്തിന്റെ പ്രവർത്തനത്തിന്റെ അഭാവം മൂലം മടങ്ങി വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. ഇനി 26ാമത്തെ ശ്ലോകം. 26ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്ന് സമ്മറൈസ് ചെയ്യാണ് ഈ രണ്ട് പാതകളും. അതായത് ശുക്ലപക്ഷത്തിൽ പോകുമ്പോൾ ബ്രഹ്മജ്യോതിയിലെത്തും. യോഗികളും ജ്ഞാനികളും അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്യോതി. പിന്നെ ഇനി ആരെ കുറിച്ചാണ് പറയുന്നത്? കൃഷ്ണപക്ഷത്തില് ശരീരം വെടിയുന്നവര് അവര് വീണ്ടും പുനർജനിക്കേണ്ടി വരും. അതിനെക്കുറിച്ച് പറയുന്നു. അപ്പൊ 26ാമത്തെ ശ്ലോകം ഒന്ന് വായിക്കാമോ? ഇതുവരെ വായിക്കാത്തവര് അൺമ്യൂട്ട് ചെയ്യാത്തവര് ഒന്ന് അൺമ്യൂട്ട് ചെയ്ത് ചൊല്ലണേ. ഹരേ കൃഷ്ണ. ശുക്ലകൃഷ്ണേ ഗതി ഹേത്യേ ജഗദാ ശാശ്വതേ മതേ ഏകയായാത്യാനുവൃത്തി മന്യയാ വർത്തതേ പുനഃ. ഹരേ കൃഷ്ണ. വിവർത്തനം. ഭൂമിയിൽ നിന്ന് പോകാൻ രണ്ട് മാർഗങ്ങളാണുള്ളതെന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. ഒന്ന് പ്രകാശത്തിലും മറ്റൊന്ന് അന്ധകാരത്തിലും. വെളിച്ചത്തിലൂടെ പോയവർ തിരിച്ചു വരാറില്ല. ഇരുട്ടിലൂടെ പോയവർക്ക് മടങ്ങി വന്നേ കഴിയൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കർമ്മികളാണ് ഇരുട്ടിലൂടെ പോകുന്നത്. അവരാഗ്രഹിക്കുന്നത് സ്വർഗം അല്ലെങ്കിൽ ചന്ദ്രലോകം. അപ്പൊ അവരെന്തായാലും അവരുടെ പുണ്യം ക്ഷയിക്കുമ്പോൾ തിരിച്ചു വരണം. പ്രകാശത്തിലൂടെ പോകുന്നവരാണ് ആദ്യം പറഞ്ഞ ജ്ഞാനികൾ, യോഗികൾ. അവരെവിടെ ചെല്ലും? ബ്രഹ്മജ്യോതിയിൽ. അവർ തിരിച്ചു വരില്ല എന്നാണ് പറയുന്നതെങ്കിലും ആത്മാവിന്റെ പ്രവർത്തനം കാരണം മടങ്ങി വരാൻ സാധ്യതയുണ്ട്. അതിവിടെ പറയുന്നുണ്ട്. മരണം, പുനർജന്മം ഇവയെപ്പറ്റി ഇതേ വിവരണമാണ് പണ്ഡിതൻ ബലദേവ് വിദ്യാഭൂഷൺ ചാന്തോക്യോപനിഷത്തിൽ നിന്നെടുത്തു കാട്ടുന്നത്. ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവരും തത്വജ്ഞാനപരമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും അനാദികാലം മുതൽക്കേ ഭൂമിയിൽ വന്നും പോയിരിക്കുന്നു. കൃഷ്ണന് സ്വയം സമർപ്പിതരാകാത്തതിനാൽ അക്കൂട്ടർ വാസ്തവത്തിൽ ഒരിക്കലും ആത്യന്തിക മുക്തി ലഭിക്കാറില്ല. അപ്പൊ ആത്യന്തിക മുക്തി ഒരിക്കലും ലഭിക്കില്ല ഇങ്ങനെയുള്ള ഇപ്പൊ പറഞ്ഞ ഈ രണ്ടു കൂട്ടർക്കും. എപ്പോഴാണോ അവര് ഭഗവാനിൽ സമർപ്പിതരാകുന്നത് അപ്പോൾ മാത്രമേ ആത്യന്തികമായിട്ടുള്ള മുക്തി ലഭിക്കുകയുള്ളൂ. ഇനി 27ാമത്തെ ശ്ലോകം ഭക്തരുടെ പാതയെക്കുറിച്ചാണ്. 27, 28. ഇപ്പൊ രണ്ട് പറഞ്ഞത് യോഗി ജ്ഞാനിയെയും പിന്നെ ഒരു കർമ്മിയെയും കുറിച്ചുള്ള അവരുടെ പാതയാണ് പറഞ്ഞത്. ഇനിയാണ് ഭക്തന്റെ പാത പറയുന്നത്. ചൊല്ലിക്കോളൂ 27ാമത്തെ ശ്ലോകം. ഇതുവരെ ചൊല്ലാത്തവർ അൺമ്യൂട്ട് ചെയ്ത്
നൈതേ ശ്രുതി പാർത്ത ജാനന്യോഗി മുഹ്യതി കശ്ചന തസ്മാത് സർവേഷു കാലേഷു യോഗയുക്തോ ഭവാർജുന. ഈ രണ്ട് വഴികളെയും കുറിച്ച് അറിഞ്ഞിട്ടും ഭക്തൻ സംഭ്രമിക്കുന്നില്ല. അതിനാൽ അർജുന, എല്ലായ്പ്പോഴും ഭക്തിയിൽ ഉറച്ചു നിൽക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കണ്ടോ, ഭക്തനെ സംബന്ധിച്ച് ഈ രണ്ട് വഴിയും എന്തോ ആവട്ടെ അല്ലെ, രാവിലെയോ രാത്രിയോ ഇരുട്ടോ വെളിച്ചമോ കൃഷ്ണപക്ഷമോ ഉത്തരായണമോ ദക്ഷിണായനോ ഏതോ ആകട്ടെ, അതൊന്നും ചിന്തിക്കുന്ന പോലുമില്ല. പൂർണ്ണമായി ഭഗവാനിൽ ശരണം പ്രാപിച്ചിരിക്കാൻ, ഭഗവാന് തന്നെ കൊടുത്തിരിക്കണം. അത് ഭഗവാന് തീരുമാനിക്കണം. അങ്ങേക്ക് എപ്പോ വേണമെങ്കിലും എന്റെ ശരീരത്തിൽ നിന്ന് ഈ ആത്മാവിനെ കൊണ്ടുപോകാം. കാരണം അവരെ എവിടെയായിരിക്കും അവരുടെ ഡെസ്റ്റിനേഷൻ? ബ്രഹ്മജ്യോതിയാണോ, ചന്ദ്രലോകമാണോ, സ്വർഗലോകമാണോ? എവിടെയായിരിക്കും? ഈ ശുദ്ധ ഭക്തർ എവിടെ എത്തും? ഭഗവാന്റെ ലീലകളുള്ള ആ ഗോലോക വൃന്ദാവനത്തിൽ അല്ലെ കൃഷ്ണലോകത്തിലേക്കായിരിക്കും ഭക്തരുടെ പാത. ഭൗതിക ലോകം വിട്ടുപോകുന്ന ആത്മാവിന്റെ ഈ വ്യത്യസ്ത മാർഗങ്ങളെ ഓർത്ത് സംഭ്രമിക്കേണ്ടതില്ലെന്ന് ഭഗവാൻ അർജുനനോട് ഉപദേശിക്കുകയാണ്. അപ്പോ ഒരു ടെൻഷൻ ആയിരിക്കും അല്ലേ, അയ്യോ ഞാൻ എപ്പോ മരിക്കും, ഈ സമയത്താണോ മരിക്കുന്നത്? അപ്പൊ അങ്ങനെ ഒന്നും ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യമില്ല ഒരു ഭക്തനെ സംബന്ധിച്ച്. യാദൃച്ഛികമായിട്ടാണോ മുൻനിശ്ചയിച്ച പ്രകാരമാണോ ഇവിടം വിട്ടു പോകേണ്ടതെന്ന് ചിന്തിച്ച് ഭഗവത് ഭക്തന്മാർ വ്യാകുലപ്പെടേണ്ടതില്ല. അയാൾ കൃഷ്ണാവബോധത്തിൽ ഉറച്ച് നിൽക്കുകയും ഹരേ കൃഷ്ണ നാമോച്ചാരണം തുടരുകയും ചെയ്താൽ മാത്രം മതി. ഈ രണ്ട് വഴികളെക്കുറിച്ചും ഏറെ ഉത്കണ്ഠ കൊള്ളുന്നത് ക്ലേശകരമാണ്. ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കൃഷ്ണാബോധത്തിൽ മുഴുകാൻ ഏറ്റവും ഉത്തമമായ ഉപായം. ആധ്യാത്മിക ലോകത്തിലേക്കുള്ള മാർഗത്തെ ഇത് നിശ്ചിതവും ഋജുവുമാക്കുന്നു. യോഗയുക്ത എന്ന വാക്ക് അത് പ്രധാനമാണ്. എന്താണ് യോഗയുക്ത? യോഗയുക്ത എന്ന് പറഞ്ഞാൽ യോഗനിഷ്ഠനായവർ തന്റെ സർവ പ്രവർത്തനങ്ങളിലും കൃഷ്ണാവബോധ ഭരിതനായി ഇരിക്കും. രൂപഗോസ്വാമി പറയുന്ന ശ്ലോകമാണ്. അനാസക്തസ്യ വിഷയാൻ യഥാർഹം ഉപയുഞ്ജതേ നിർബന്ധേ കൃഷ്ണ സംബന്ധേ യുക്ത വൈരാഗ്യമുച്യതേ. ആ ശ്ലോകത്തില് യുക്ത വൈരാഗ്യമാണ് ഈ യോഗയുക്ത എന്ന് പറയുന്നത്. എന്താണ് ഈ യുക്ത വൈരാഗ്യം? പരിപൂർണമായിട്ട് ഭൗതികതയിൽ നിന്ന് വിരക്തി. എങ്ങനെ വിരക്തി നേടാൻ സാധിക്കും? യുക്തവൈരാഗ്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ആക്ടിവിറ്റി ചെയ്യാണ്, എല്ലാത്തിനും വൈരാഗ്യം വേറെ യുക്തവൈരാഗ്യം വേറെ. പറഞ്ഞോളൂ പ്രഭു. എല്ലാം ഭഗവാന്റെ എല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കും അല്ലെ. ഒരു ഉദാഹരണം ഇങ്ങനെ പറയുന്നുണ്ട്. പ്രഭുപാദരുടെ സമയത്ത് ഒരു പ്രഭുപാദർ ഒരു പത്രത്തിലുള്ള ഒരു പരസ്യമായിരുന്നു. ഏതോ ഒരു ആത്മീയ സംഘടനയിലെ ഒരു നേതാവ് അദ്ദേഹത്തിന് ഒരാള് കുറെ പൈസ കൊടുക്കും. അപ്പൊ പൈസ കൊടുക്കുമ്പം അദ്ദേഹം ഇങ്ങനെ വേണ്ട എന്ന് പറഞ്ഞ്, എനിക്ക് ഈ പണം ഒന്നും വേണ്ട എന്ന് പറഞ്ഞിങ്ങനെ കാണിക്കുന്ന ഒരു ഫോട്ടോയാണ് പത്രത്തിലുണ്ടായിരുന്നത്. അപ്പൊ അതിങ്ങനെ ഭക്തന്മാര് പ്രഭുപാദനെ കാണിക്കും. അപ്പൊ പ്രഭുപാദര് പറയും, ഇത്രയും പൈസ കൊടുത്തിട്ട് വേണ്ടാന്ന് പറഞ്ഞ മൂഢൻ, ഞാനായിരുന്നെങ്കിലേ അതിനെ ഇങ്ങനെ രണ്ട് കൈയും കൊണ്ട് സ്വീകരിച്ചേനെ എന്ന് പറയും. രണ്ട് കൈയും കൊണ്ട് ഞാൻ സ്വീകരിക്കുന്ന ഒരു ഫോട്ടോ ആയിരുന്നേനെ ഞാനായിരുന്നെങ്കിലും ഉണ്ടായിരുന്നേന്. അപ്പൊ ഒരു ഭൗതിക കണ്ണോട് കൂടി നോക്കുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? ഓ, ഈ സന്യാസിക്ക് ഒരുപാട് പണത്തിനോട് ആർത്തിയാണല്ലോ എന്ന് തോന്നും. പക്ഷെ അദ്ദേഹം എന്താ ചെയ്യുന്നത്? അതിൽ ഒരു രൂപ പോലും സ്വന്തം ആവശ്യത്തിന് വേണ്ടിയല്ല, എല്ലാ പണവും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പൊ അതാണ് യുക്ത വൈരാഗ്യം. വൈരാഗി എന്ന് പറഞ്ഞാൽ എനിക്കിത് വേണ്ട, നെയ്തി ഒന്നും വേണ്ട, എല്ലാത്തിനോടും വിരക്തിയാണ്. നല്ല ഭക്ഷണം കഴിക്കില്ല അല്ലെ, നമ്മൾ ഭക്ഷണം കഴിക്കും, പ്രസാദമാക്കി കഴിക്കും. മറ്റുള്ള ആത്മീയവാദികൾ എന്താണ്? ഓ, നമുക്ക് പണം വേണ്ട, സ്വർണം വേണ്ട, നല്ല ഭക്ഷണം വേണ്ട, ഒരുപാട് ഓസ്ട്രിറ്റീസ് എടുക്കും. പക്ഷേ കൃഷ്ണാബോധത്തിലുള്ളവരെന്താണ്? നമ്മൾ എൻജോയ് ചെയ്യാണല്ലേ, നാമം ജപിച്ച് നന്നായിട്ട് ഭക്ഷണം കഴിക്കും, എല്ലാം പക്ഷെ ഭഗവാനെ സമർപ്പിച്ചാണ്, പ്രസാദമാണ് കഴിക്കുന്നത്. അപ്പൊ അതാണ് യുക്ത വൈരാഗ്യം.
അപ്പൊ യുക്തവൈരാഗ്യം എന്ന പ്രക്രിയ ഒരാളെ പരിപൂർണതയിലേക്ക് എത്തിക്കുന്നു. യുക്തവൈരാഗ്യം എന്ന് പറഞ്ഞാൽ എന്താ? ഭക്തൻ ഭൗതിക വിഷയങ്ങളിൽ അനാസക്തനായി കൃഷ്ണാവബോധത്തോടെ സർവകർമ്മങ്ങളും ചെയ്യണം. അപ്പൊ നമ്മൾ ജോലിക്ക് പോകുമ്പോൾ നമ്മൾ എന്താണ്? നമ്മളുടെ അവബോധം എന്ന് പറഞ്ഞാൽ ഞാൻ ഭഗവാനെ സേവിക്കുകയാണ്, ഭഗവാനെ സേവിക്കുന്ന അതിന്റെ ഭാഗം ഞാൻ ഭഗവാന് കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെ എല്ലാ കർമ്മവും ഭഗവാന് സമർപ്പിച്ച് ചെയ്യുമ്പോൾ അത് യുക്തവൈരാഗ്യമായി. നമ്മൾ കർമ്മം ചെയ്യാതെ ഇരിക്കുകയല്ല, കർമ്മം ചെയ്യും, പക്ഷെ ഭഗവാന് വേണ്ടി സമർപ്പണം ചെയ്ത് ചെയ്യുന്നു. യുക്തവൈരാഗ്യം എന്ന ഈ പ്രക്രിയ ഒരാളെ പരിപൂർണതയിൽ എത്തിക്കുന്നു. അതുകൊണ്ട് ഈ വിവരണങ്ങൾ കൊണ്ടൊന്നും ഭക്തൻ അസ്വസ്ഥനാകുന്നില്ല. ഭക്തിയുത സേവനം കൊണ്ട് തനിക്ക് ഭഗവത് ധാമത്തിലേക്ക് എത്താൻ കഴിയുമെന്ന് സുനിശ്ചിതമാണ്. അപ്പൊ ഭക്തൻ ഉറപ്പാണ്, കാരണം പൂർണ്ണമായി ഭഗവാന് സമർപ്പിച്ചിരിക്കുകയാണ്. ഭഗവാൻ നോക്കിക്കോളും, പിന്നെന്തിനാണ് വിഷമിക്കുന്നത്? ആ ആറ്റിറ്റ്യൂഡാണ് ഭക്തന്മാർക്കുള്ളത്. ഇനി നമ്മള് ലാസ്റ്റ് ശ്ലോകം, ഈ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകം ആരെയും ചൊല്ലുന്നുണ്ടോ? ചൊല്ലട്ടോ മാജി. ചൊല്ലിക്കോ. വിഷ്ണുപ്രിയ മാതാജി. ഹരേ കൃഷ്ണ. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം തത്യേതി തത്സർവമിദം വിദഗ്ധ്വാ യോഗി പരം സ്ഥാനമുപേതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് മാതാജി ചൊല്ലുന്ന, മഞ്ജുരാജി മാതാജി ചൊല്ലുന്ന പറയുന്നോ? ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യകർമ്മങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ ഇവിടെ നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ തന്നെ അല്ലെ, വേദപഠനം, യജ്ഞം, ദാനം, കാമ്യകർമ്മങ്ങൾ, ഇതൊക്കെ ചെയ്ത് കിട്ടുന്ന പുണ്യമെല്ലാം നമ്മള് ഭക്തി ചെയ്യുമ്പോൾ കിട്ടും. അപ്പൊ ഭക്തി സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് കിട്ടുകയാണ്. ഭക്തൻ പ്രത്യേകം പോയി ദാനം ചെയ്യുകയോ യജ്ഞം ചെയ്യുകയോ വേദപഠനം ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട, അതെല്ലാം ഭക്തിയുത സേവനത്തിലൂടെ കിട്ടുകയാണ്. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യുന്നു. അപ്പൊ ബാക്കിയുള്ള പ്രോസസ്സിന്റെ എല്ലാ റിസൾട്ടും അതിന് ഉപരിയായിട്ട് നമുക്ക് ഭക്തിയിലൂടെ കിട്ടും. ഒരു യോഗി ചെയ്യുന്നതും ഒരു ജ്ഞാനി ചെയ്യുന്നതും എല്ലാം ഒരു ഭക്തന് കിട്ടുകയാണ്. അപ്പൊ ഈ ഭക്തി എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം ഉപരിയാണ്. കൂടാതെ അവർ ഏറ്റവും ഉന്നതമായിട്ടുള്ള സ്ഥലത്ത് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനർത്ഥം നമ്മൾ ഡിവോഷണൽ സർവീസ് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ ചാരിറ്റി ചെയ്യില്ല, നമ്മൾ റിച്വൽസ് ഒന്നും ചെയ്യില്ല എന്നാണോ? അതൊന്നും നമ്മളെ അതെ, അതെന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്തി, നമ്മളുടെ ഡിവോഷണൽ സർവീസ്, നമ്മളെ ഭക്തിയെ അഡ്വാൻസ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യണം. നമ്മളെല്ലാം ചെയ്യും, എല്ലാം ഭഗവാന് സമർപ്പിച്ചായിരിക്കും ചെയ്യുക. നമ്മുടെ ഭക്തി പ്രിൻസിപ്പലിന് കീഴിൽ വരുന്ന രീതിയിലായിരിക്കും നമ്മൾ ഇവയെല്ലാം ചെയ്യുക. നമ്മൾ ദാനം കൊടുക്കുവാണ്, നമ്മൾ ക്ഷേത്രത്തിൽ ദാനം കൊടുക്കും, നമ്മൾ അന്നദാനം കൊടുക്കും, പ്രസാദമായിട്ടായിരിക്കും നമ്മൾ അന്നദാനം കൊടുക്കുക അല്ലേ? അപ്പോൾ നമ്മൾ റിച്വൽസ് ഒക്കെ ചെയ്യില്ലേ? ചില ഇപ്പോൾ ഒരു മരണം സംഭവിക്കുമ്പോൾ ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ ഇതിനെല്ലാം ഉപരിയാണ്, ഭക്തന് ഇതൊന്നും ചെയ്യണ്ടെന്ന് പറയും. പക്ഷേ ഒരു മരിക്കുമ്പോൾ കർമ്മകാണ്ഡം പ്രകാരം ആ മരിച്ച വ്യക്തിക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണ്ടേ? നമ്മൾ ചെയ്യും. കൂടെ നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുകയും ഭക്തിയുടെ കീഴിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും ചെയ്യും. അപ്പൊ ഭക്തിയെ ഉയർത്തുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാം. ഈ ഒരു ശ്ലോകം കാണുമ്പോൾ വിചാരിക്കും ഞാൻ ഇതൊന്നും ചെയ്യണ്ട, ഹരേ കൃഷ്ണ മന്ത്രം മാത്രം ജപിച്ചാൽ മതിയല്ലോ. പക്ഷെ അങ്ങനെയല്ല, ഭക്തിയുടെ കീഴിൽ വരുന്ന അതിന് പ്രകാരം നമ്മൾ പ്രാക്ടിക്കലായിട്ട് പറഞ്ഞതാണ്. ഇനി ഈ ഒരു ഇതിന്റെ പർപ്പട്ട് നോക്കിയാൽ കുറച്ച് വലിയ പർപ്പട്ടാണല്ലേ. അപ്പൊ ഇതിനകത്ത്
ഈ ഒരു ശ്ലോകം 7ഉം 8ഉം അധ്യായത്തിന്റെ ഒരു സമ്മറിയാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. 7ഉം 8ഉം അധ്യായങ്ങളുടെ രത്നചുരുക്കമാണ് കൃഷ്ണാബോധത്തെയും ഭഗവത് സേവനത്തെയും കുറിച്ചുപന്യസിക്കുന്ന ഈ ശ്ലോകം. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ശിക്ഷണത്തിൽ കീഴിൽ വേദപഠനം നടത്തുന്നവർ കഠിനവ്രതങ്ങൾ അനുഷ്ഠിക്കുകയും തപോനിഷ്ഠരായിരിക്കുകയും വേണം. ബ്രഹ്മചാരികൾ ഗുരുഗ്രഹത്തിൽ ആശ്രിതരെ പോലെ കഴിയണം. അപ്പോൾ ഇവിടെ ബ്രഹ്മചര്യത്തെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ബ്രഹ്മചാരി ജീവിതം എങ്ങനെയാണ്? 4 വ്യത്യസ്ത ജീവിത ക്രമങ്ങളെ, എല്ലാ ആചാരങ്ങളെയും ഭക്തി മറികടക്കുകയാണ്. അപ്പൊ 4 വ്യത്യസ്ത ജീവിതം എന്ന് പറഞ്ഞാൽ ബ്രഹ്മചാരി, ഗൃഹസ്ഥൻ, വാനപ്രസ്ഥം, സന്യാസം. ഈ 4 സ്റ്റേജാണ് പറയുന്നത്. അതിൽ ബ്രഹ്മചാരി എങ്ങനെയായിരിക്കും ജീവിക്കേണ്ടത്? ഗുരുവിന്റെ കീഴിലായിരിക്കണം, വേദങ്ങൾ പഠിക്കണം, കുറെ തപശ്ചര്യകൾ, യാഗങ്ങളൊക്കെ ചെയ്യണം, നിസാര സേവനങ്ങൾ എന്നിവയിൽ പരിശീലനം നേടി ഭിക്ഷയാചിച്ച് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം മാത്രം ഭക്ഷണം കഴിക്കുക. വേദപഠനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഊഹക്കച്ചവടക്കാരുടെ വിനോദത്തിനല്ല, മറിച്ച് ഒരു തികഞ്ഞ സ്വഭാവം കെട്ടിപ്പടുത്തുന്നതിലാണ്. അപ്പൊ അവരുടെ ക്യാരക്ടർ ഡെവലപ്പ് ചെയ്യാനായിട്ടാണ് വേദങ്ങൾ പഠിക്കുകയും സേവനം ചെയ്യുകയും ഇതുപോലെ കുറെ യാഗങ്ങള്, തപശ്ചര്യകള്, ബ്രഹ്മചര്യമൊക്കെ കാത്തു സൂക്ഷിച്ച് നിൽക്കുന്നത് അല്ലെ. ഇന്നത്തെ ഒരു എഡ്യൂക്കേഷന് ഏത് വയസ്സിലാണ് ബ്രഹ്മചര്യം? 5 മുതൽ 20 വയസ്സ് വരെ ഗുരുകുലവാസമാണ്. അവിടെ പഠനം തുടർന്ന് അനുഷ്ഠിച്ച ശിഷ്യൻ സ്വാഭാവിക പരിപക്വത നേടിയിരിക്കണം. അപ്പോൾ 5 വയസ്സ് തൊട്ട് 20 വയസ്സ് വരെ. ഇന്നത്തെ കാലത്ത് എന്താണ് കുട്ടികൾ ചെയ്യുന്നത് അല്ലേ? സ്കൂളിലെന്ന് പറഞ്ഞ് നമ്മളെ വിടും, പക്ഷെ അവിടെ ഒട്ടും ബ്രഹ്മചര്യം ഒന്നും ട്രെയിൻ ചെയ്യുന്നില്ല. ശരിക്കും സ്കൂളിൽ വിടുന്നതിനെ ഭക്തിസിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പറയും, ഇന്നത്തെ വിദ്യാലയങ്ങളെല്ലാം പൂതനയുടെ മടിത്തട്ടിലേക്ക് നമ്മളെ കുട്ടികളെ വിടുന്ന പോലെയാണെന്നാണ് പറയുന്നത്. പുറമേ കാണുമ്പോൾ വലിയ ആഷ് പുഷ്, വലിയ ബിൽഡിംഗ്, നല്ല ടീച്ചേഴ്സ്, നല്ല എഡ്യൂക്കേഷൻ സിസ്റ്റം എന്നും പറഞ്ഞ് നമ്മൾ കുട്ടികളെ അവിടെ വിടും. പക്ഷെ അവര് പഠിപ്പിക്കുന്നത് പൂതന വേഷം മാറി വന്ന് വിഷം കൊടുക്കുന്ന പോലെ ഇന്നത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കുട്ടികളുടെ ഉള്ളിൽ വിഷം നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ ബ്രഹ്മചാരി ജീവിതം എന്ന് പറയുന്ന ഗുരുവിന്റെ കീഴിൽ ഗുരുകുലത്തിൽ നിന്ന് അഭ്യസിക്കേണ്ടതാണ്. അപ്പൊ അവരുടെ സ്വഭാവം കെട്ടിപ്പടുത്തും, തികഞ്ഞ സ്വഭാവത്തിലേക്ക് എത്താൻ സാധിക്കും. അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഗൃഹസ്ഥ, ഗാർഹിക ജീവിതം. അപ്പൊ ഗൃഹസ്ഥര് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? പറഞ്ഞോളൂ. ഒരു ഗൃഹസ്ഥർ സാധാരണ ഒരു ഗൃഹസ്ഥന്റെ ദാനധർമ്മങ്ങളൊക്കെ ചെയ്യണം അല്ലെ. ദാനധർമ്മം, ത്യാഗങ്ങൾ, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അതാണ് ഗൃഹസ്ഥർ. അപ്പൊ ഗൃഹസ്ഥർ സമയത്തിനും സ്ഥലത്തിനും വ്യക്തിക്കും അനുസരിച്ച് അല്ലെ, കാലം, സ്ഥലം, വ്യക്തി, ഏത് വ്യക്തിക്ക് ദാനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ കാണുന്ന എല്ലാവർക്കും ദാനം കൊടുക്കുകയല്ല. ഇത് നമ്മൾ ഇനി വരുന്ന അധ്യായത്തിൽ കാണും അല്ലെ. തത്വഗുണത്തിലുള്ള ദാനം, തമോ ഗുണത്തിലുള്ള ദാനം, രജോ ഗുണത്തിലുള്ള ദാനം. അപ്പൊ നമ്മൾ ആർക്ക് കൊടുക്കുന്നു, ഏത് സമയത്ത് കൊടുക്കുന്നു, ഏത് സ്ഥലത്ത് കൊടുക്കുന്നു, അതനുസരിച്ച് ത്യാഗവും ദാനധർമ്മങ്ങളും ചെയ്യുക. ഇനി അടുത്തത് വാനപ്രസ്ഥം. വാനപ്രസ്ഥം കഠിനമായ തപസ്സുകൾ. പണ്ടൊക്കെ വാനപ്രസ്ഥം എന്ന് പറഞ്ഞാൽ കാട്ടിൽ പോകും, പക്ഷെ ഇന്നെന്ന് പറഞ്ഞാൽ അതൊന്നും പ്രാക്ടിക്കൽ അല്ല. അപ്പോൾ പണ്ടെന്ന് പറഞ്ഞാൽ കാട്ടിൽ പോകും, മരത്തിന്റെ പുറംതൊലി കൊണ്ട് വസ്ത്രം ധരിക്കും, ക്ഷൗരം ചെയ്യാതിരിക്കുക, ഇതൊക്കെയായിരുന്നു മുൻകാലങ്ങളിൽ വാനപ്രസ്ഥം. അപ്പൊ ഇന്ന് വാനപ്രസ്ഥം എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലായിട്ട് പറയുമ്പോൾ 50 വയസ്സിന് ശേഷം ഗൃഹസ്ഥ ജീവിതം ത്തിലുള്ള ഭാര്യ ഭർത്താക്കന്മാർ ക്ഷേത്രത്തിന്റെ അടുത്ത് താമസിച്ച് ഫുൾ ടൈം ക്ഷേത്രത്തിലെ സേവനങ്ങൾ, യാത്രകൾ പോവുക, നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നൊക്കെ പയ്യെ പിൻവലിയുക, ഗ്രാജുവലായിട്ട് അങ്ങനെ പിൻവലിയുക. മക്കളെയൊക്കെ വളർന്ന് വിവാഹം കഴിപ്പിച്ച് അവരെ ഇൻഡിപെൻഡന്റ് ആക്കുക. അതായത് നമ്മളുടെ ചുമതലകളെല്ലാം അവരിലേക്ക് കൊടുത്ത് വേറെ കാര്യങ്ങളിൽ നിന്നെല്ലാം ആ ഒരു അറ്റാച്ച്മെന്റ് ഒക്കെ പയ്യെ വിട്ട് ഡിറ്റാച്ചിലേക്ക് പോകുന്ന ഒരു
ഒരു ഒരു സ്റ്റേജാണ് വാനപ്രസ്ഥം. അതിനുശേഷമാണ് ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് സന്യാസം അല്ലേ. അപ്പൊ സന്യാസം എന്ന് പറയുമ്പോൾ ജീവിതത്തിന്റെ പരിപൂർണതയിലേക്കുള്ള ഒരു ഉയർച്ചയാണ്. അപ്പൊ ഇവിടെ ചിലർ സ്വർഗരാജ്യത്തിലേക്ക് ഉയർത്തപ്പെടും. ഈ സന്യാസത്തിൽ എത്തിയാലും ചില ആൾക്കാർക്ക്, ഇത് നമ്മുടെ കൃഷ്ണാവബോധത്തിലുള്ള സന്യാസത്തെ കുറിച്ചല്ല പറയുന്നത്, ഇത് ഫോളോ ചെയ്യുന്ന മറ്റ് ആത്മീയ സംഘടനയിലുള്ള സന്യാസികൾക്ക് ചിലപ്പോൾ അവരുടെ ആഗ്രഹം സ്വർഗത്തിൽ പോകാനായിരിക്കും. അവരങ്ങനെ ആഗ്രഹിക്കും, അവർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്തവർ. എന്നാൽ ചിലരുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് ബ്രഹ്മജ്യോതിയിൽ പോകണം എന്നായിരിക്കും. കൂടുതൽ പുരോഗതി പ്രാപിക്കുമ്പോൾ ആത്മീയ ആകാശത്തിൽ വ്യക്തിത്വമില്ലാത്ത ബ്രഹ്മജ്യോതി അല്ലെങ്കിൽ വൈകുണ്ഠഗ്രഹത്തിൽ അല്ലെങ്കിൽ കൃഷ്ണന്റെ ലോകത്തിൽ ഒരാൾ മുക്തി നേടുന്നു. ഇപ്പൊ കൃഷ്ണാബോധം സ്വീകരിച്ച വ്യക്തിയാണെങ്കിൽ അദ്ദേഹം കൃഷ്ണലോകത്തിലെത്തുന്നു. അല്ല ഒരു ജ്ഞാനിയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വ്യക്തിത്വമില്ലാത്ത ബ്രഹ്മജ്യോതിയിൽ യോഗമിശ്ര ഭക്തരാണെന്നുണ്ടെങ്കിൽ അവര് വൈകുണ്ഠഗ്രഹത്തിൽ എത്താം. അപ്പൊ പല മുക്തിയിലേക്ക് അവർ സന്യാസം സ്വീകരിച്ചതിന് ശേഷം എത്തിച്ചേരുന്നതാണ്. കൃഷ്ണാബോധത്തിന്റെ സൗന്ദര്യം ഭക്തി നിർഭരമായ സേവനങ്ങളുടെ ഒറ്റയടിക്ക് വിവിധ ആശ്രമങ്ങളിലെ എല്ലാ ആചാരങ്ങളെയും മറികടക്കുന്നതാണ്. ഈ 4 അല്ലെ, കൃഷ്ണാബോധം എന്ന് പറഞ്ഞാൽ വർണ്ണാശ്രമ ധർമ്മത്തിനെല്ലാം അപ്പുറമാണ്. 4 വർണ്ണത്തിനും 4 ആശ്രമത്തിനും എല്ലാം ഉപരിയായിട്ടുള്ളതാണ് കൃഷ്ണാവബോധം. ഇതിനെല്ലാം മറികടക്കുന്നു. ഇതം വിദിത്വ, ഈ വാക്കിന്റെ പ്രാധാന്യം അതൊന്ന് വായിക്കാമോ? ആ പാരഗ്രാഫ് 463 പേജില് 3-ാമത്തെ പാരഗ്രാഫാണ്. ഇതം വിദിത്വ. ഇതം വിദിത്വ എന്നതിന് ഭഗവത്ഗീതയിലെ ഈ അധ്യായത്തിലും 7-ാം അധ്യായത്തിലും കൃഷ്ണൻ ഉപദേശിച്ചിട്ടുള്ളത് അറിഞ്ഞിട്ട് എന്നർത്ഥം. ഗ്രന്ഥജ്ഞാനം കൊണ്ടോ മാനസിക വിചിന്തനം കൊണ്ടോ അല്ല ഈ അധ്യായങ്ങളെ ഗ്രഹിക്കേണ്ടത്, ഭക്തന്മാരിൽ നിന്ന് കേട്ടിട്ടാണ്. 7 മുതൽ 12 വരെയുള്ള സംരക്ഷിക്കപ്പെട്ട നടുവിലുള്ള 6 അധ്യായങ്ങളുടെ ആവരണമാണ് ആദ്യത്തെയും അവസാനത്തെയും 6 അധ്യായങ്ങൾ. ഭഗവത്ഗീത വിശേഷിച്ചും നടുവിലുള്ള ഈ അധ്യായങ്ങൾ ഭക്തസമക്ഷം കേട്ടറിയാൻ ഭാഗ്യമുണ്ടായ ഒരാളുടെ ജീവിതം പ്രകീർത്തിക്കപ്പെടും. തപശ്ചര്യ, യജ്ഞം, ദാനം, ജ്ഞാനം എന്നിവ കൊണ്ട് നേടാവുന്ന ഫലങ്ങളെല്ലാം തന്നെ കൃഷ്ണാവബോധം സ്വീകരിക്കുന്നത് കൊണ്ട് മാത്രം അനായാസേന നേടാവുന്നതാണ്. ഭഗവത്ഗീതയിൽ കുറച്ചെങ്കിലും വിശ്വാസമുള്ള ഒരു ഭക്തനിൽ നിന്ന് തന്നെ അത് കേട്ട് പഠിക്കണം. 4-ാം അധ്യായത്തിന്റെ തുടക്കത്തിൽ തന്നെ പ്രസ്താവിച്ചിട്ടുണ്ട്, ഭക്തന് മാത്രമേ ഭഗവത്ഗീത മനസ്സിലാക്കാൻ കഴിയൂ എന്ന്. ഭഗവത്ഗീതയുടെ ഉദ്ദേശം മറ്റാർക്കും സുഗ്രാഹ്യമല്ല. അതുകൊണ്ട് ഊഹാപോഹ നിപുണരിൽ നിന്നല്ല, ഒരു കൃഷ്ണ ഭക്തനിൽ നിന്നാണ് ഭഗവത്ഗീത പഠിക്കേണ്ടത്. ഇത് വിശ്വാസത്തിന്റെ ഒരു ലക്ഷണമാണ്. ഒരു ഭക്തനെ അന്വേഷിച്ച് നടന്ന് ഒടുവിൽ കണ്ടെത്തുമ്പോൾ ഭഗവത്ഗീത പഠിച്ചറിയാനുള്ള കളമൊരുങ്ങിക്കഴിഞ്ഞു. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സഹവാസത്തിന് അവസരമായി. ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെക്കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെക്കുറിച്ചുമെല്ലാമുള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞുമാറും. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന് പഠനത്തിൽ തികച്ചും മനസ്സുറയ്ക്കും. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമ ഭാവം ഉളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണാവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നത്. പരമപദപ്രാപ്തി എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 8-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ലാസ്റ്റ് പാരഗ്രാഫില് പല സ്റ്റേജസ് പറയുന്നുണ്ട്. അതാണ് ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമ. അതാണ് ഇങ്ങനെ സെന്റൻസ് ആയിട്ട് തന്നത്. ശ്രദ്ധ മുതൽ പ്രേമം വരെയുള്ളതാണ്. ആദ്യം നമ്മൾ ശ്രദ്ധ, വിശ്വാസം വളർത്തുന്നു. പിന്നീട് വിശ്വാസത്തിന് ശേഷം ഭക്തന്മാരുമായിട്ടുള്ള സംഘം, അതാണ് ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി. പിന്നീട് അതാണ് ആദ്യം ശ്രദ്ധ, ഭഗവത്ഗീതയിൽ ഒരു വിശ്വാസം വരുത്തുക. സാധുസംഘ, യോഗ്യതയുള്ള ഭക്തരിൽ നിന്ന് മാത്രം പഠിക്കുക, മാനസിക ഊഹ കച്ചവടത്തിൽ നിന്നല്ല. ഇത് വളരെ പ്രധാനമാണ് അല്ലേ. നമ്മള് പ്രഭുപാദയുടെ ഭഗവത്ഗീത വരുന്നതിന് മുമ്പ്
എത്ര ഭഗവത്ഗീതകൾ ഇപ്പോഴും മാർക്കറ്റിൽ നമുക്ക് ഭഗവത്ഗീത എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് വ്യാഖ്യാനം എഴുതിയ ഭഗവത്ഗീതയുണ്ട്. പക്ഷെ ആ ഭഗവത്ഗീത വായിച്ചാൽ ഒന്നും നമുക്ക് ഈ തത്വം മനസ്സിലാവുകയില്ല. ഇവിടെ ഈ പാരഗ്രാഫിൽ പറയുന്നുണ്ടല്ലേ, ഇതാണ് എസെൻസ്. ഈ 9 അധ്യായങ്ങള്, ആദ്യത്തെ 6 അധ്യായം, അടുത്ത 6, പിന്നെ 6. അതിൽ ഈ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നടുക്കത്തെ 6 അധ്യായം എന്ന് പറഞ്ഞാൽ എന്താണ്? അതാണ് അതിന്റെ സത്ത ഇരിക്കുന്നതല്ലേ. വളരെ പ്രധാനപ്പെട്ട മധ്യഭാഗത്തുള്ള 6 അധ്യായങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെയാണ് ഭഗവാൻ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്, അത് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ആദ്യത്തെ 6 അധ്യായം കർമ്മയോഗം, അവസാനത്തെ 6 അധ്യായം ജ്ഞാനയോഗം. ഈ ഭക്തി യോഗത്തെ നടുക്ക് ഭഗവാൻ വെച്ചിരിക്കുകയാണ്. പക്ഷേ എത്ര പേര് ഭഗവത്ഗീത നന്നായിട്ട് അറിയാമെന്ന് പറയുന്നവരടുത്ത് ചോദിച്ചാൽ എന്താണ് ഭഗവത്ഗീതയിലുള്ളതെന്ന് പറഞ്ഞാൽ അവർ പറയുന്ന ഒരു ശ്ലോകം ഏതാണ്? ഈ ഭക്തിയെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല ആരും. പ്രഭുപാദരുടെ ഭഗവത്ഗീതയിലൂടെ മാത്രമേ നമ്മൾ ഭക്തി മനസ്സിലാക്കിയിട്ടുള്ളൂ, അല്ലേ? അവര് പറയുമ്പോ എന്താണ്? കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന. അത് ഒരു കർമ്മയോഗമാണ്. ഫലം പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യുക, ഇങ്ങനെയൊക്കെ അവർ പറയുന്നുള്ളൂ. ഈ ഭക്തിയെക്കുറിച്ച് അവർ മനസ്സിലാക്കിയിട്ടേ ഇല്ല. അത് മനസ്സിലാകണമെങ്കിൽ നമ്മൾ എങ്ങനെ ഭഗവത്ഗീത പഠിക്കണം? ഭക്തരുടെ കൂട്ടായ്മയിൽ ഭഗവത്ഗീത, പ്രത്യേകിച്ച് ഈ നടുക്കത്തെ 6 അധ്യായങ്ങൾ, അത് ഭക്തരിലൂടെ നമ്മൾ കേട്ട് മനസ്സിലാക്കിയാലേ അത് അവര് അത്രയും ഭാഗ്യവാന്മാരാണെന്ന് പറയുന്നു. അങ്ങനെ ഉള്ളവർക്കാണ് ഈ ഭക്തരിലൂടെ ഈ നടുക്കത്തെ 6 അധ്യായങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുക. അവന്റെ ജീവിതം എല്ലാ തപസ്സുകൾ, ത്യാഗങ്ങൾ, ദാനധർമ്മങ്ങൾ, ഊഹാപോഹങ്ങൾ ഇതിനെല്ലാം അതീതമായി മഹത്വമേറുന്നു. അവര് കൃഷ്ണാവബോധത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. അങ്ങനെ ഭക്തനിലൂടെ കേട്ട് നമുക്ക് ആദ്യം ഒരു വിശ്വാസം വരും. വിശ്വാസം വന്നിട്ട് നമ്മൾ ആ ഭക്തരുമായിട്ട് സംഘം ചെയ്ത് അവരിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പഠിക്കും. അടുത്ത എന്താണ്? സാധുസംഘ കഴിഞ്ഞിട്ട് അനർത്ഥ ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി. അപ്പം വീണ്ടും കൂടുതൽ നമ്മൾ ഭജന ചെയ്യുന്നു. അങ്ങനെ ഭക്തരുമായിട്ട് സഹവസിച്ച് നമ്മൾ ഭഗവാനെ കുറിച്ച് കൂടുതൽ കേട്ട് ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമ്മളുടെ അനർത്ഥങ്ങളെല്ലാം ഇല്ലാതാകുന്നു. നമ്മളുടെ ഉള്ളിലെ ഭഗവാനെ കുറിച്ചുള്ള എല്ലാ സംശയവും ഇല്ലാതാകുന്നു. അതിനുശേഷം നിഷ്ഠയിലേക്ക് പോകും. നമ്മൾ പഠനത്തിൽ സ്ഥിരമായി മാറുന്നു. അതിനുശേഷം നമുക്ക് രുചി കിട്ടാൻ തുടങ്ങും. നമുക്ക് അത്ര ആസക്തി ഉണ്ടാവാൻ തുടങ്ങും. നമ്മൾ ഈ പഠിക്കുന്നത് ആസ്വദിക്കാൻ തുടങ്ങും. ഇപ്പൊ നമ്മൾ പഠിക്കുന്ന എന്താണ്? ഭക്തിശാസ്ത്രി സർട്ടിഫിക്കറ്റ് വേണം, ഭക്തിശാസ്ത്രി പരീക്ഷ എഴുതണം, ആ ഒരു ഫോഴ്സ് കൊണ്ടാണ് നമ്മൾ പഠിക്കുന്നത്. പക്ഷെ ഇതിലൊരു ആസ്വാദനം വരുന്ന ഒരു സ്റ്റേജ് വരും. പഠനം ആസ്വദിക്കും. എപ്പോഴും കൃഷ്ണാബോധമുള്ളതായി അനുഭവിക്കുന്ന ഒരവസ്ഥ കൈവരും. അതിനുശേഷമാണ് ഏറ്റവും ഉയർന്ന ഘട്ടമായിട്ടുള്ള ഭാവപ്രേമ സ്റ്റേജിലേക്ക് എത്തുന്നത്. അവിടെ കൃഷ്ണനുമായി ഉള്ള പ്രണയം, നമ്മളും ഭഗവാനും തമ്മിലുള്ള എറ്റേണൽ റിലേഷൻഷിപ്പിൽ എത്തും. അത് മനസ്സിലാകും. ഞാൻ ആരായിരുന്നു ആത്മീയ ലോകത്ത്, ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാകും. അങ്ങനെ ആ പ്രേമത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നിത്യസന്തോഷത്തിലെത്തി കൃഷ്ണന്റെ വാസസ്ഥാനത്തിലേക്ക് നമുക്ക് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ കൃഷ്ണന്റെ വാസസ്ഥാനത്ത് പോകുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഗോലോക വൃന്ദാവനത്തിൽ ഫിസിക്കലി പോകണമെന്നില്ല. നമ്മുടെ മാനസികാവസ്ഥ ആ സമയത്ത് ഗോലോക വൃന്ദാവനത്തിലാണ്. ഏത് സ്ഥലത്ത് ഭൗതിക ലോകത്താണ് സ്ഥിതി ചെയ്യുന്നതെങ്കിലും അവരുടെ ഉള്ളില് ഭഗവാന്റെ അടുത്താണ്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ എത്തും. അതെല്ലാം നമ്മൾ എങ്ങനെയാ തുടങ്ങുക? ഒരു ഭക്തനിലൂടെ ശ്രവിച്ച് വിശ്വാസം വളർത്തി ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവ പ്രേമത്തിലെത്തുന്നു. അതാണ് ഈ ലാസ്റ്റ് പാരഗ്രാഫിൽ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അങ്ങനെ നമ്മള് 8ാമത്തെ അധ്യായം കഴിഞ്ഞു അല്ലെ? കറണ്ട് പോയി മാതാജി. ഇവിടെയും കറണ്ട് പോയി മാതാജി. ഞാനിപ്പം ടോർച്ച് ലൈറ്റ് ഒക്കെ വെച്ച് എടുത്തതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് സംശയങ്ങള് ഈ അധ്യായത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. ഇന്നലെ പ്രഭു ഒരു സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. 11ാമത്തെ ശ്ലോകത്തിൽ ഒരു സംശയം ചോദിച്ചില്ലേ? എന്തായിരുന്നു അത്?
ആ പ്രഭു ഇവിടെ ഉണ്ടോ? രണ്ട് ആ രണ്ട് ബ്രഹ്മത്തിന്റെ രണ്ട് ഭാവങ്ങൾ. ബ്രഹ്മത്തിന്റെ രണ്ട് ഭാവങ്ങളെ സാക്ഷാത്കരിക്കുന്നു. അപ്പൊ രണ്ട് ഭാവം എന്ന് പറഞ്ഞാല് അതിന് തൊട്ട് മുമ്പുള്ള സെന്റൻസിൽ പറഞ്ഞതാണ് ബ്രഹ്മത്തിന്റെ ഒരു ഭാവം എന്ന് പറയുന്ന ഓംകാരം ഉച്ചരിക്കും. ഓംകാരവും ബ്രഹ്മവും ഒന്ന് തന്നെ. അപ്പോൾ ഒരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ അവർ ഓംകാരം ഉച്ചരിക്കുമ്പോൾ അവർ ബ്രഹ്മത്തെ മനസ്സിലാക്കുന്നു. പക്ഷെ അത് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കുന്നില്ല, അതിന്റെ തുടക്കത്തിൽ മനസ്സിലാക്കുന്നു. അതാണ് ഒരു ഭാവം, ഓംകാരം. ഓം എന്ന് ഉച്ചരിക്കുമ്പോൾ തന്നെ അതൊരു ബ്രഹ്മമായിട്ട് പറയുന്നുണ്ട്. ഓമും ബ്രഹ്മവും അതെ, ഓംകാരം അഥവാ അക്ഷരം ബ്രഹ്മം തന്നെയാണ്. ഓംകാരം ഉച്ചരിക്കുന്നത് ബ്രഹ്മം, അത് ഒരു ഫീച്ചർ, ബ്രഹ്മത്തിന്റെ ഒരു സാക്ഷാത്കാരം. ഇനി അവർ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് പൂർണ്ണതയിലെത്തുമ്പോൾ അവരെന്തായിരിക്കും? ഇംപേഴ്സണൽ ബ്രഹ്മം, ആത്യന്തിക നിർഗുണ ബ്രഹ്മത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് ആത്യന്തിക നിർഗുണ ബ്രഹ്മത്തെ ആണ് അടുത്ത ഫീച്ചർ. അപ്പൊ ബ്രഹ്മത്തിന്റെ ഒരു ഭാവം എന്ന് പറഞ്ഞാൽ ഓംകാരം, രണ്ടാമത്തെ ഭാവം എന്ന് പറയുന്നത് ആത്യന്തിക നിർഗുണ ബ്രഹ്മം. Thank you, Mataji. Hare Krishna. ഹരേ കൃഷ്ണ. അപ്പൊ ഈ അധ്യായത്തിൽ വേറെ എന്തെങ്കിലും സംശയം? ഒരു കാര്യം നമ്മളിങ്ങനെ പറയാറില്ലേ, ചില ആൾക്കാര് നല്ല സമയത്താണ് മരിച്ചത്. അവര് കർമ്മികളായിരിക്കും, യമനിയമങ്ങളൊന്നും പാലിക്കില്ല, അവരിഷ്ടമുള്ളത് പോലെ ജീവിക്കും. പക്ഷെ ചിലര് യാദൃശികമായിട്ട് നല്ല സമയത്ത് മരിച്ചെന്ന് നമുക്ക് തോന്നും. അവരുടെ ഡെസ്റ്റിനേഷൻ എന്തായിരിക്കും? നമ്മള് സാധാരണ നമ്മളെ ബന്ധുക്കളൊക്കെ പറയാറില്ലേ, നല്ല മരണമാണ്, ഇന്ന സമയത്താണ് മരിച്ചത്. ചിലര് ഉറക്കത്തിൽ മരിച്ചു, എത്ര നല്ല മരണം എന്നൊക്കെ പറയും. അവര് അതൊക്കെ ശരിക്കും നല്ല മരണമാണോ? നമ്മള് ജീവിതകാലം മൊത്തം നമ്മള് ജീവിതത്തിൽ എന്താണോ പ്രാക്ടീസ് ചെയ്തത് അതനുസരിച്ചായിരിക്കും അവര് മരിക്കുന്ന സമയത്ത് ചിന്തിക്കുന്നത്, അല്ലേ? അപ്പൊ ചിലര് പറയും ഏകാദശി ദിവസമാണ് മരിച്ചത്. ആ ഏകാദശി ദിവസത്തിന്റെ എന്തെങ്കിലും ഗുണം കിട്ടും, പക്ഷെ എന്നാലും യം വാപി സ്മര, അവർ ആ സമയത്ത് എന്ത് സ്മരിച്ചിരിക്കുന്നതെന്ന് നമുക്ക് അറിയാൻ സാധിക്കില്ല. അവർ ചിലപ്പോൾ ഭയപ്പെട്ട് അവരിൽ എന്താണോ ഏറ്റവും കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള അതിനെ ആയിരിക്കും സ്മരിക്കുക. അപ്പൊ അങ്ങനെ സ്മരിച്ചാൽ അതനുസരിച്ചുള്ള ഡെസ്റ്റിനേഷൻ ആയിരിക്കും. അല്ലാതെ ഈ സമയം എന്ന് പറയുന്ന ഒരു ഫാക്ടർ മാത്രമാണ്. അപ്പൊ ഈ സമയത്ത് നല്ല സമയത്ത് മരിച്ചു അതുകൊണ്ട് അവര് ഭഗവാന്റെ അടുത്ത് പോകും എന്നൊന്നും അതൊരു ഫാക്ടർ അല്ല. ഇതിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫാക്ടർ മാത്രമാണ് സമയം എന്ന് പറയുന്നത്. നമ്മളുടെ അല്ലെ, ലൈഫ് ഈസ് എ പ്രിപ്പറേഷൻ, ഡെത്ത് ഈസ് ആൻ എക്സാമിനേഷൻ. ആ ലൈഫിൽ അവരെന്താണോ പ്രാക്ടീസ് ചെയ്തത്, അവർക്ക് എന്തിനാണോ കൂടുതൽ അറ്റാച്ച്മെന്റ് ഉള്ളത്, അതിലേക്കായിരിക്കും അവരുടെ അടുത്ത ഡെസ്റ്റിനേഷൻ പറയുക. അതുകൊണ്ട് ചില ആൾക്കാര് ചിലർ പറയും, നമ്മൾ പറയാറില്ലേ, ചിലർ പെട്ടെന്ന് മരിക്കും, പ്രതീക്ഷിക്കാതെ മരിക്കാം, അങ്ങനെ അധികം കിടന്നില്ല. അപ്പൊ പറയുമോ നല്ല മരണമായിരുന്നു, അധികം കിടന്നില്ലല്ലോ എന്ന് പറയും. അതെന്താ അങ്ങനെ പറയണത്? അധികം കിടന്നില്ലല്ലോ കൊണ്ട് നല്ല മരണം. കാരണം കിടന്നു കഴിഞ്ഞാൽ മക്കൾക്ക് നോക്കേണ്ടി വരുമല്ലോ. അപ്പൊ അവരുടെ ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് അവർ പറയുന്നതാണ് കിടന്നില്ല അതുകൊണ്ട് നല്ല മരണമെന്ന്. പക്ഷെ ആ മരണം എന്ന് പറയുന്നത് ഒരു നല്ലൊരു ഒരു പ്രിപ്പറേഷൻ വേണം. അതായത് അതിനൊരു ഉദാഹരണം പറയുന്നത്, നമ്മൾ ഫ്ലൈറ്റിൽ കയറി പോകുന്നു. ഫ്ലൈറ്റിൽ പോകണമെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം പ്രിപ്പറേഷൻ വേണം, അല്ലേ? നമുക്ക് പാക്ക് ചെയ്യണം, എല്ലാം അറേഞ്ച് ചെയ്യണം. അല്ല പെട്ടെന്ന് പറയാണ് 1 മണിക്കൂർ കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ഉണ്ട് പോകണമെന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് പെട്ടെന്നൊരു മരണം സാധാ വ്യക്തികളെ കുറിച്ചാണ്, ഒരു ശുദ്ധഭക്തനെ കുറിച്ചല്ല പറയുന്നത്. അവർക്കൊരു പെട്ടെന്ന് മരണം വരുമ്പോൾ അവർ വെപ്രാളപ്പെട്ടു പോകും, എന്താണെന്ന് അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല. ആ സമയത്ത് അവര് എന്ത് ചിന്തിക്കുമെന്ന് അവർക്ക് പോലും അവർ അറ്റാച്ച്ഡ് ആയിട്ടുള്ളതായിരിക്കും. നമ്മൾ നേരത്തെ രാഘവദാസിന്റെ കാര്യം പറഞ്ഞു, അല്ലേ? രാഘവദാസ് ബ്രഹ്മചാരിയായിരുന്നു, എന്നിട്ട് പോലും അദ്ദേഹം എന്താണ് അന്നത്തെ ദിവസത്തില് ആ മാതാജിയായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസം വന്നപ്പോൾ അതിനെക്കുറിച്ചാണ് ചിന്തിച്ചത്. അങ്ങനെ അടുത്ത ജന്മം എടുക്കേണ്ടി വന്നു. അപ്പോൾ ഭക്തിയൊന്നും ചെയ്യാതെ ഒരു കർമ്മിയെ പോലെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി മാത്രം ജീവിച്ച ഒരു വ്യക്തി ആ സമയത്ത് എന്തായിരിക്കും ചിന്തിക്കുക? അപ്പോൾ ആ ഒരു ഭാവത്തിലായിരിക്കും എത്തുക. പക്ഷെ ഒരു
കുറച്ച് കിടന്ന് എന്ന് പറഞ്ഞാല് അതൊരു ഡെത്ത് എന്ന് പറയുന്നത് ഒരു സ്നേഹത്തോടെ സ്വീകരിക്കേണ്ട ഒന്നാണ് എന്ന് ഒരു ഉയർന്ന ഭക്തയുടെ ക്ലാസ്സിൽ ഞാൻ കേട്ടതാണ്. മരണത്തെ നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ കുറച്ച് കിടക്കുമ്പോൾ നമുക്ക് ഒരു ഡിറ്റാച്ച്മെന്റ് തോന്നും. മരണത്തെ നമ്മൾ കാത്തിരിക്കും. ആ മരണം വരും. മരണം എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തിലേക്കുള്ള ഒരു ട്രാവലാണ്. നമ്മൾ യാത്ര മാത്രമാണ്. ഒരിടത്തു നിന്ന് വേറൊരിടത്തോട്ട് നമ്മൾ പോകുന്നു. അപ്പൊ ആ യാത്രയെ നമ്മൾ സ്നേഹത്തോടെ സ്വീകരിക്കണം. അത് സ്വീകരിക്കണമെങ്കിൽ പെട്ടെന്ന് വന്നാൽ ഒരാൾക്ക് അതിനെ എങ്ങനെ അഭിമുഖീകരിക്കണം എന്നറിയില്ല. അല്ലാതെ അവര് കിടക്കുമ്പോൾ അവർക്ക് അതിനെ കൂടാതെ അവരെ കൗൺസിൽ ചെയ്യാൻ, അവരെ കൂടെ അവർക്ക് ആ ഒരു സപ്പോർട്ട് കൊടുക്കാൻ ഒരു ഉയർന്ന ഭക്തനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നല്ല രീതിയിൽ ഡെത്തിനെ ഫേസ് ചെയ്യാൻ സാധിക്കുമെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നല്ല സമയം എന്നൊരു ചെറിയൊരു ഫാക്ടർ മാത്രമാണ്. സമയമല്ല എല്ലാം നമ്മളെ ആ ഡെസ്റ്റിനേഷനിൽ എത്തിക്കുന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേഷ മാതാജി, സതി ഒരു ഇതില്ലായിരുന്നു മാതാജി, സതി അനുഷ്ഠിക്കും. അത് എങ്ങനെയായിരുന്നു? സതി അനുഷ്ഠിക്കുക. ഇപ്പം സതി എന്ന് പറയുന്നത് ഒട്ടും പ്രാക്ടിക്കൽ അല്ല. കാരണം പണ്ട് സതി അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാല് ഭർത്താവിനോട് അത്രയും സ്നേഹം ഭാര്യയ്ക്കുണ്ട്. ആ ഭാര്യ ഭർത്തൃ ബന്ധം എന്ന് പറഞ്ഞാൽ അത്രയും ദൃഢമായിരുന്നു. പണ്ടത്തെ യുഗത്തിലൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവര് ചെയ്യുന്നതെന്ന് പറഞ്ഞാല് ഭർത്താവ് അകാലത്തില് മരണപ്പെട്ടു പോയി. അപ്പൊ ഭാര്യ തനിക്ക് തന്റെ ഭർത്താവില്ലാതെ ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ള അവസ്ഥയിൽ അവര് സ്വമേധയാ ഭർത്താവിന്റെ ആ ചിതയിലേക്ക് താനും ആ ശരീരം വെടിയുകയാണ്. അതാണ് സതി. പക്ഷെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ എല്ലാരും ആർക്കും ഈ പറയുന്ന പോലെ ഭാര്യാഭർത്തൃ ആത്മാർത്ഥതയൊന്നുമില്ല. എല്ലാരും ഇന്ദ്രിയ സംതൃപ്തിക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം ഡിവോഴ്സ് കേസുകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് കൂടുതലാണ്. കാരണം അവർക്ക് അവരുടെ സംതൃപ്തി കഴിഞ്ഞിട്ടേ ഉള്ളൂ പങ്കാളിയുടെയും മക്കളുടെയും പോലും കാര്യങ്ങൾ നോക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോയി. അപ്പോൾ നമ്മള് ഈ രാജാറാം മോഹൻ റോയ് സതി നിർത്തലാക്കുന്ന ആ ഒരു സമയത്ത് ബ്രിട്ടീഷുകാരുള്ളപ്പോഴാണ് സതി നിർത്തലാക്കിയത്. അപ്പൊ ആ സമയത്ത് എന്ന് പറഞ്ഞാല് ഫോഴ്സ് ചെയ്ത് അവരെ, അതായത് ഭാര്യയ്ക്ക് താല്പര്യം ഉണ്ടാവില്ല, അവരെ നിർബന്ധിച്ച് ഭർത്താവിന്റെ ചിതയിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. അതിനെതിരാണ്. പക്ഷെ സ്വമേധയാ എനിക്കിനി ജീവിക്കണ്ട, എൻ്റെ ഭർത്താവിൻ്റെ കൂടെ എനിക്കും പോണം എന്നുള്ള ആഗ്രഹിക്കുന്നവർക്കാണ് അത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ കാലം മാറുന്ന അനുസരിച്ച് അത് ഭക്തി വിനോദ് ഠാക്കൂർ ഉള്ള സമയത്ത് സതി സിസ്റ്റത്തിനെ ഭക്തി വിനോദ് ഠാക്കൂറും അതിന് എഗൻസ്റ്റ് ആയിരുന്നു. സതി സിസ്റ്റം ചെയ്യണ്ട, കാരണം അത്രയും ഉള്ള മാനസികാവസ്ഥയിലുള്ള സ്ത്രീകളൊന്നും അല്ല ഇപ്പോൾ ഉള്ളത്. അവർക്ക് ഭയമായിരിക്കും, താൻ എങ്ങനെയും ജീവിച്ചോളാം, ഭർത്താവിന്റെ കൂടെ അങ്ങനെ പോണമെന്നില്ല. മറ്റേതെന്ന് പറഞ്ഞാൽ അവര് സ്വമേധയാ അങ്ങനെ. അപ്പൊ അവിടെ പക്ഷെ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടല്ലേ ഭർത്താവ്. ഒരു സ്ത്രീയെ സംബന്ധിച്ച് പുരുഷനെ സ്മരിച്ചാണ് ശരീരം വെടിയുക എന്ന് പറഞ്ഞാല് അവർക്ക് ഒരു പുരുഷ ശരീരം എന്ന് പറഞ്ഞാൽ ഒരു ഉയർന്ന ശരീരമാണ് കിട്ടുക. സ്ത്രീയെക്കാളും ഉയർന്നതാണ് പുരുഷന്റെ ശരീരം. പുരുഷന്റെ ശരീരത്തിൽ നമുക്ക് ഭക്തിയുത സേവനം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് സ്ത്രീക്ക് തന്റെ ഭർത്താവിനോട് അറ്റാച്ച്മെന്റ് വരികയും ഭർത്താവിനെ സ്മരിക്കുന്നതും നല്ലതാണ്. പക്ഷെ തിരിച്ചെന്ന് പറഞ്ഞാൽ അല്ലെ, ഭർത്താവ് ഭാര്യയെ ആലോചിച്ച്, ഭാര്യ മരിച്ചുപോയി, അപ്പൊ ഭാര്യയുടെ ചിതയിൽ ഒരിക്കലും ഭർത്താവ് വന്ന് ചാടില്ല. സതി എന്ന് പറയുന്ന ഭാര്യ ഭർത്താവിന്റെ ചിതയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അവര് ആ ശരീരം വെടിയുന്ന സമയത്ത് തന്റെ ഭർത്താവിനോടുള്ള സ്നേഹവും ആ ഭർത്താവിനെ ഓർത്ത്, അപ്പൊ പുരുഷനെ ഓർത്ത് മരിക്കുന്നു. അപ്പൊ അവർക്ക് കുറച്ചുകൂടെ ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു പുരുഷ ശരീരം, ഇപ്പൊ ഭക്തി ചെയ്യുന്നവരാണെങ്കിൽ ആ ഭക്തി ചെയ്യാനുള്ള ഒരു ശരീരം ലഭിക്കുന്നു. നമ്മള് പുരഞ്ജനന്റെ കഥ അല്ലേ ഭാഗവതത്തില്? പുരഞ്ജനൻ അടുത്ത ജന്മം വരുന്നത് ഭാര്യയെ ഓർത്ത് മരിച്ച് അടുത്ത ജന്മം സ്ത്രീയായിട്ട് വരുന്നുണ്ടല്ലേ? അതെ. അപ്പൊ ആ പുരുഷൻ ഭാര്യയായിട്ട് ഒരുപാട് അറ്റാച്ച്ഡ് ആവാൻ പാടില്ല. ഭാര്യ അറ്റാച്ച്ഡ് ആയാലും കുഴപ്പമില്ല. കാരണം ഭാര്യ ഇപ്പൊ പുരുഷനൊരു വലിയ ഭക്തനാണെന്നുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് അത് ഒരുപാട് ഹെൽപ്ഫുൾ ആണ്. ഉയർന്ന ഒരു ഭക്തനാണ്, അപ്പൊ അദ്ദേഹത്തെ സേവിക്കുന്നതിന്റെ എല്ലാം ഭാര്യയ്ക്ക് കിട്ടുകയാണ്.
പിന്നെ പുരുഷൻ ചെയ്യുന്ന പുണ്യത്തിന്റെ പകുതി ഭാര്യയ്ക്ക് കിട്ടും അല്ലേ? അല്ലെ, ഒരു ഭർത്താവ് ചെയ്യുന്നതിന്റെ എല്ലാം ഭാര്യയ്ക്ക് കിട്ടും, പക്ഷെ ഭാര്യ ചെയ്യുന്ന പുണ്യമൊന്നും ഭർത്താവിന് കിട്ടില്ല. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ വേറെ സംശയം ഇല്ലെങ്കിൽ നമുക്ക് ഇന്ന് ചുരുക്കാം. നാളെ നമ്മളപ്പോ 9ാമത്തെ അധ്യായം സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. गौर प्रेमानंदे हरि हरि. ഹരേ കൃഷ്ണ. हरे कृष्ण. താങ്ക് യു. Thank you, Matas. Hare Krishna. ഹരേ കൃഷ്ണ.